ஹலோ எவ்ரிவான், வெல்கம் பேக் டு ஒரு கதை சொல்லட்டுமா சோ மைட்டிய லேடிஸ் அண்ட் ஜென்டில்மேன். ஒருபாடு நாளாய் நம்ம ஒரு சைக்கோ த்ரில்லர் ஃபிலிம் கண்டிட்டு, அதுகொண்டு தான் இன்று நம்ம காண போகிறது 2010 ரிலீஸ் செய்த மிட் நைட் எஃப்எம் என்ன சவுத் கொரியன் மிஸ்ட்ரி சைக்கோ த்ரில்லர் சினிமையை குறிச்சான. தொடர்ச்சியாய் கொலை செய்து வரல ஒரு சைக்கோ கில்லர், அவன் ரேடியோ எஃப்எம்மில் ஒர்க் செய்யுன போப்புலர் ஆயிட்டுள்ள ஒரு ஆர்ஜனை விழிச்சிட்டு அவளோட குடும்பத்தை பிடிச்சு வச்சு அவரை கொலை செய்யுமே பண்ணு பீடிப்பிச்சு நடக்கிற ப்ரோக்ராம் ஸ்டோப் செய்யாது முன்னோட்டு கொண்டு போகும் பையன். எந்தோண்டு அவன் ரேடியோ ஜோக்கினை சூஸ் செய்து அவக்கு ஆ ப்ரோக்ராம் நிறுத்தாது தான் தன் குடும்பத்தை ரஷிக்கா பற்றியோ என்ன ஒரு வெரைட்டி சப்ஜெக்ட் பயங்கர த்ரில்லிங் ஆகிட்டு நம்மளோடு பண்ண கதையான மிட் நைட் எஃப்எம். சினிம தொடங்குனதும் தீரனும் அறியனில் அத்தையும் ஃபாஸ்ட் ஆயிருக்கும். சோ த்ரில்லடிக்கா தயாராயிக்கொள்ளு. பின் மட்டொரு காரியம் கூட பையன், டோன்லி மாமின் சினிமகள் என்ன வீண்டும் வீண்டும் செய்யணும் என்பயர்க்கு, டோன்லி இப்போ ரீசென்ட் ஆகிட்டு அவிடத்த வலிய ஹீரோ ஆகிட்டுள்ளது. அதுகொண்டு குறச்சு சினிமகள் மாத்தே அது ஹீரோ ஆகிட்டுள்ளு. பின் பழைய சினிமகளே வில்லன் ஆகிட்டும் சைட் ரோளொக்கையான அது செய்து ஏகதேசம் அது ஹீரோ ஆகிட்டுள்ள சினிமகளே நம்ம கண்டு கழிஞ்சு. அங்கே ஒரு சிறிய ரோள் ஆனிலும் வெரைட்டி ஆய ஒரு மண்டன் ரோளான நம்ம டோன்லி ஈ சினிமை செய்யுது. அங்கேயோட அபினயம் ஒரு ரஷையில் வெறதல்ல கொரியன் லாலேட்டனா பயணம். சோ அதுவும் கூட காண தயாராயிக்கொள்ளு. என்ன பின்ன சினிமையுடைய கதைகளுக்கு இஷ்டப்பட நம்ம புதிய கூட்டக்காரெல்லாம் சேனல் சப்ஸ்கிரைப் செய்துள்ளு. நமக்கிப்போ ஈ கதையிலே கிடக்காம். ஈ சினிமையுடைய தொடக்கத்தில் கொரியிலே ஒரு வன் நகரம், அவட ஒரு பெண்குட்டி டாக்ஸியில் தலைச்சாய்ச்சி இங்கே உறங்கிட்டு யாத்திர செய்யுண்டும். ஆ டாக்ஸி பழைய ஒரு ரயில்வே பாலத்தின் அடிலேக்கு போகும். டாக்ஸியில் ஒரு எஃப்எம் கேட்காம், ஏதோ மதுரமுள்ள ஸ்வரமுள்ள பெண்ணின் சப்தம். அதில் சம்சாரிக்கிற ஆர்ஜே பெண்ணு நாளையான ஈ ஷோன் அவசானத்தை திவசம் என்பயுண்டு. பெட்டா யாத்திர செய்த பெண்ணு கண்ணு மிழிச்சு நோக்குபோ அவளோட வாயும் கையும் கெட்டிட்டு. ஆ டிரைவர் திச்சு வந்துட்டு ஒரு பூச்செண்டு அவளோட கையிலே கொடுத்துட்டு ஒரு கட்டிங் பிளேர் எடுத்து அவளோட முன்னிலே காணிக்கும். அப்ப எஃப்எம்மில பெண்ணு சைக்கோ கில்லேர்ஸினே குறித்து, எனிக்கு சைக்கோ கில்லர்மே சினிமே போலும் இஷ்டம் பயணுண்டு, அது வன் வீண்டும் வீண்டும் பிளே செய்து கேட்கும். என்னட்டு ஆ பெண்ணினேயும் காரின் வலிச்சோண்டு போகும்போது அப்படின் வச்சு மிட் நைட் எஃப்எம் என்ன சினிம ஆரம்பிக்கணும். அவடந்து கட்டு செய்த ஒரு ஹோட்டலில் பார்ட்டி நடக்கிற ஸ்தலத்தேக்கு ஒரு சிறிய பெண்குட்டி வரும். இவளான நம்ம கதையிலே நாயக்க. இவளோட பேர் சந்தோள்ள கொரியன் நடி. ஈ பார்ட்டி நடக்கிறது நம்ம நாயகியுடைய ஃபேர்வெல்லினு வேண்டிட்டு. அவளோட அவசானத்தை ஆர்ஜி ஆயிட்டுள்ள திவசமான. சோ எல்லாவரும் அவளை விஷ் செய்யும். அவள் ஈ ஜோலி விட்டு அமேரிக்கிலேக்கு போகணும்னு நிற்கிறது, படிக்க வேண்டிட்டு போனேன் பரையா. பட்சே எந்திரான்னு அவள் ஆரோடும் பரையில. மாத்திரல்ல இவள் ஈ ஜோலிக்கு முன்னே டிவியில நியூஸ் ரிப்போர்ட்டர் ஆயிட்டும் வர்க் செய்துட்டு. அதுவும் அவளோட ஓர்மக்கு வேண்டி அவர் பிளே செய்யுண்டும். குறச்சு பழைய காலத்தை ஃபுட்டேஜ் ஆயிருக்கும் அது. அங்கே நம்ம பெண்ணு டிவி நியூஸ் ரீடர் ஆயிருந்து, இப்போ ஆர்ஜியான. அவளோட சப்தம் ஈ நாட்டில் எல்லாருக்கும் இஷ்டமான. அவக்கு ஒருபாடு கிரேசி ஆயிட்டுள்ள ஃபேன்ஸ் உண்டு. அப்ப கன்னட வச்சொரு பிளிஞ்சி வாயனுண்டு. இவனான இவளோட ப்ரோக்ராமின் ப்ரொடியூசர். அவனாங்க இவ்வளவு ப்ரோக்ராம் விட்டு போகிறதோடு தாற்பயம் தான் இல்ல. அவன் எந்தக்கையோ கொண கொணா பண்ணு எழுந்தேட்டு போகும். இவ்வளவு புறக்கே சென்னு எந்த நம்மளோட பிரச்சனை சோதிக்கப்போ அவன் பையன், ஈ ப்ரோக்ராம் முழுவதும் நீயாணோ கண்ட்ரோல் செய்து நடத்தின, இதுன் ப்ரொடியூசரான ஞாபக நினைக்கு இஷ்டமுள்ளப்போ நீ ஈ ப்ரோக்ராம் விட்டு போகும். என்ட்டு அவசான திவசம் இன்று நீ ஈ ப்ரோக்ராமின் எந்த பாட்டான பாடண்டது என்ன நீ தான் தீர்மானிச்சு இங்கோட்டது ஃபாக்ஸ் செய்யும் செய்து. இது ஒன்றும் ஞான அறிலான்னு விசாரிச்சோ என்ன அயாள் பயோ எந்த ஃபாக்ஸ் ஆனால் இவக்கு மனசிலாவில்ல, எந்த ஃபாக்ஸ் ஆனால் ஏது ஃபாக்ஸ் ஆனால் சோதிக்கப்போ அவனொன்னும் இண்டாது அவன் இறங்கி போகும். கட்ட செய்த நம்ம நாயகியட வீடு. நாயகியட அனியத்தி, அனியத்திக்கு ஒரு குட்டியுண்டு. இவரெல்லாம் ஒருமிச்சான தாமசிக்கணும். பின் நாயகிக்கும் ஒரு குட்டியுண்டு, நல்ல க்யூட்டாயிட்டுள்ள ஒரு பெண்குட்டி. கட்ட செய்த இவடந்து நம்ம நாயக அவளோட கொச்சினை விளிக்கும். அவளோட கொச்சினாங்க சம்சாரிக்கா பற்றில, தொண்டைக்கு எந்த ஒரு ஓப்பரேஷன் கழிஞ்சிட்டு இப்போ சப்தம் புறத்து வராது உண்டு அல்லது இல்லாமல் மொபைலில் அவள் தட்டி சிக்னல் கொடுக்கும். மூணு தவணை தட்டியா எஸ் ஒன்னும், ரெண்டு தவணை தட்டியா நோ ஒன்னும் ஆனும். அங்கே ஹோட்டலில் பரிபாடி கழிஞ்சு இவ்வளோ திருச்சு ஓஃபீஸிலேக்கு போகா நிற்கும்போ இவளோட காரொக்கே ஏதோ ஒருத்தன் ஸ்க்ராச் செய்துட்டு பஞ்சர் ஆக்கிட்டு. மாத்திரல்ல காரின் புறத்தாய்ட்டு டாக்ஸி டிரைவர் என்னொரு கார்டும் உண்டாகும். அதினத்து நம்ம ஒருமிச்சு தொடங்கி அதுகொண்டு நம்ம ஒருமிச்சு அவசானிப்பிக்காம் எழுதிட்டு. சுற்றும் ஆரும் உண்டாவில்ல, இவ்வளவு காரியாய்ட்டு எடுக்கல, கொச்சுங்களே கடத்திக்கோம் அனியத்தோடு பண்ணிட்டு இவரொரு டாக்ஸி விழிச்சிட்டு ஓஃபீஸிலேக்கு போகும். அப்படின்னு எந்தோண்டான இவ்வளவு ஜோலி நிறுத்தினுள்ள காரியம் பரையா. அவளோட கூட்டுகாரியோடு இவளோட கொச்சின ஓப்பரேஷன் கழிஞ்சிட்டு சம்சாரிக்கா பற்றாத்தோண்டு நல்ல சிகிச்சைக்கு வேண்டி அமேரிக்கைக்கு போகணும்னு அவள் தீர்மானிச்சிருக்க. மாத்திரல்ல திருச்சு வந்துட்டு ரேடியோ ஜோக்கி ஆயிட்டல்ல டிவி நியூஸ் ரிப்போர்ட்டர் ஆயிட்டு கேறானாயிருக்கும் அவளோட பிளான். அங்கே இதொக்கே சம்சாரிச்சோண்டு போகும்போது பெட்டன் இவருடைய காரின குறுகே வேற ஏதோ ஒரு மரத்தலன் அவன் காரும் கொண்டு வந்து இடிக்கும். இவர் பெட்டன் ஞெட்டி எந்த சம்பவம் நோக்குபோ ஆ இடிச்சவன் காரில் ஒரு பெங்கொச்சு இறங்கி ஓடும். ஆ மரத்தலன் ஓடிய பெண்ணினை அடிச்சு வலிச்சு கொண்டு வந்து அவன் காரை கேட்டி கொண்டு போகும். அப்போ இது கண்டிட்டு நம்ம ஹீரோயின், இங்கேயுள்ளவன்மாருள்ள லோகத்து எந்த மகளை வளர்த்தா தான் எனக்கு பேடியாந்து பயணுண்டு. கூட்டுகாரி நம்ம போலீசினு விழிச்சாலும் ചോദിക്കുമ്പോൾ അവൾ വേണ്ട നമ്മൾ എന്തെങ്കിലും ചെയ്താൽ പ്രശ്നം കൂടുതൽ വഷളാവുകയുള്ളൂ, വണ്ടി എടുത്തോളൂ നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും വണ്ടി എടുത്ത് അവരുടെ ഓഫീസിലേക്ക് വരും. അവിടെ നിന്ന് കട്ടെയ്താ നമ്മുടെ പ്രൊഡ്യൂസർ, അവളുടെ പ്രൊഡ്യൂസർ അയാൾ പുതിയതായിട്ട് ജോലിക്ക് ചേർന്ന, അതായത് നമ്മുടെ നായിക ജോലി വിട്ട് പോയി കഴിഞ്ഞാൽ അവക്ക് പകരമായിട്ട് വരുന്ന പുതിയൊരു ആർജിയുണ്ട്, അവക്ക് വിളിക്കുകയായിരിക്കും. പക്ഷെ അവക്ക് ഫോൺ പോകുന്നുണ്ടാവില്ല. അവൻ ഇത് എന്താടാ പണ്ടാരെന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് കട്ടെയ്ത നമ്മുടെ അനിയത്തി അവളുടെ കൊച്ചിനെയും നായികയുടെ കൊച്ചിനെയും രണ്ടുപേരെയും കിടത്തി ഉറക്കിയിട്ട് ജോലി ചെയ്യാൻ പോവാന്ന് പറയും. അവൾ രാത്രിയിലാണ് ജോലി ചെയ്യുക, ഈ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കുന്നതാണ് അവളുടെ ജോലി. അവിടെ നിന്ന് കട്ടെയ്ത ഹീറോയിന്റെ ഓഫീസ്, അവിടുത്തെ ടിവിയിൽ സൈക്കോ കില്ലർ കൊന്ന ഏഴാമത്തെ ബോഡി കിട്ടിയെന്നൊക്കെ ന്യൂസ് വരുന്നുണ്ടാവും. അങ്ങനെ നായി എത്തി അവളുടെ ജോലിക്ക് റെഡിയാവും. 9 മണിക്കെങ്ങാണ്ടാണ് അവളുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഈ കൂട്ടുകാരി പെണ്ണ് നീ പോയി കഴിഞ്ഞാൽ നമ്മുടെ റേറ്റിംഗ്സ് ഒരുപാട് ഡൗൺ ആകുമെന്നൊക്കെ പറയുന്നുണ്ട്. അവക്ക് വേണ്ടിയാണ് എല്ലാവരും ഈ പ്രോഗ്രാം
കേൾക്കുന്നതെന്ന്. അപ്പോഴാണ് നമ്മുടെ ഡോൺ മാമനെ കാണിക്കുന്നത്. ഡോൺ മാമൻ അവളുടെ വലിയൊരു ഫാനാണ്. ഇവളുടെ പ്രോഗ്രാമിന് എപ്പോഴും ഒരു ഗസ്റ്റ് ഉണ്ടാവും. ആ ഗസ്റ്റിനെയും വെച്ചിട്ടാണ് ഇവള് പ്രോഗ്രാം നടത്തുക. ഡോൺ മാമനാണ് ഇന്നത്തെ ഗസ്റ്റ്. പക്ഷെ ഡോണിനെ ഓൾറെഡി ഇവർക്ക് അറിയാം. ഇവളെ തുടർച്ചയായിട്ട് ഇവൻ ഫോളോ ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ നായിക്ക് അവന് ഇഷ്ടമല്ല. മാത്രമല്ല ലേശം മണ്ടനെ പോലെ ആയിരിക്കും അവന്റെ പെരുമാറ്റം. ഐക്യു ഒക്കെ കുറഞ്ഞവനെ പോലെയാണ് അവൻ കാണിച്ചുകൊണ്ടിരിക്കുക. ഇവൻ എന്തിനാടി വിളിച്ച്, വേറെ വല്ലവനും കിട്ടിയില്ലെന്ന് അവൾ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ആള് അവന്റെ ഫോൺ കൊണ്ട് ഇവക്ക് വിളിക്കും. സോ ഡോണ്ടയിൽ അവളുടെ നമ്പർ ഉണ്ട്. അവൾ കൂട്ടുകാരനെ വിട്ട് എന്തെങ്കിലും കാണിച്ച ആ നമ്പർ ഡിലീറ്റ് ചെയ്യാൻ പറയും. ഇവളും മെല്ലെ അവനോട് സംസാരിക്കുന്ന പോലെ സംസാരിച്ചിട്ട് ഇതല്ല അവളുടെ നമ്പർ, അവൾ നമ്പർ മാറ്റാൻ പോവാന്ന് പറഞ്ഞ് ആ നമ്പർ മാറ്റി സേവ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അവൾക്ക് കല്യാണം കഴിഞ്ഞല്ലേ, പിന്നെ എന്തിനാ നീ അവളുടെ പുറകെ നടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും അവൾക്കൊരു ഡിവൈൻ വോയിസ് ആണ്, സ്വർഗീയ സ്വരം. അപ്പൊ ഈ കൂട്ടുകാരി അവനോട് അവളുടെ സ്വരം നിന്റെ കാതിലിങ്ങനെ തേനൊഴുകുന്ന പോലെയാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ആൾ കടന്ന് നാണിക്കുന്നുണ്ട്. അവൻ കുറെ കാലമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇവക്ക് കുറെ കാർഡ്സ് ഒക്കെ അയക്കാറുണ്ട്. അവളതെടുത്ത് വേസ്റ്റ് ബാസ്കറ്റിൽ ഇടും. അത് കഴിയുമ്പോൾ വേറെ ഫ്രീക്കൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഇവനാണ് ഇവരുടെ ഓഡിയോ എഞ്ചിനീയർ. ആള് ലേശം കുറുമ്പനാണ്. എന്താണെന്നറിയില്ല, കുറുമ്പന്മാരെ പെൺകുട്ടികൾക്ക് ഇഷ്ടമാവുള്ളൂ. അങ്ങനെ 5 മിനിറ്റിൽ അവിടുത്തെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാനായി. അപ്പൊ അവിടെ നിന്ന് കട്ട് ചെയ്ത, ഇവിടെ വീട്ടിൽ അനിയത്തി നല്ല പണിത്തിരക്കിലായിരിക്കും. അപ്പൊ ഇവരുടെ പട്ടിക്കുട്ടി, നല്ല രസമുള്ള ഒരു കൊച്ചുപട്ടി, അതെന്തോ ശബ്ദം കേട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് വരും. അപ്പൊ വീടിന്റെ കതവിന് മുന്നിലായിട്ട് ഒരു രൂപം, താഴെ പട്ടി കുരയ്ക്കുന്ന ശബ്ദം കേട്ട് ഈ കൊച്ചു പെണ്ണ് എഴുന്നേറ്റിട്ട് അങ്ങോട്ട് വരും. നമ്മുടെ നായികയുടെ കുട്ടി അവൻ ഡോറും തുറന്ന് അകത്തേക്ക് വരും. പക്ഷെ ഈ അനിയത്തി പെണ്ണിന് അവൾ ചെവി പാട്ട് കേൾക്കുന്നോണ്ട് അവിടെ ഉണ്ടാവുന്ന ഒച്ച അനക്കവും അവൾക്ക് മനസ്സിലാവില്ല. പെട്ടെന്ന് ആ പട്ടി കാറിയിട്ട് ശബ്ദം നിൽക്കും. ആ ശബ്ദം അവൾ കേൾക്കും. എന്നിട്ട് ആ പട്ടിക്കുട്ടിയുടെ പേരും വിളിച്ച് അവൾ പുറത്തേക്ക് ഇറങ്ങി നടന്നു വരും. അപ്പൊ പുറത്തു വന്ന നമ്മുടെ കൊച്ചു പെണ്ണ് അവളിവനെ കണ്ടിട്ട് കുഞ്ഞമ്മയോട് നിലവിളിച്ച് പറയാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് ശബ്ദമില്ലാത്തതുകൊണ്ട് ഈ അനിയത്തി പെണ്ണ് അത് കേൾക്കൂല. അവൾ പെട്ടെന്ന് കിച്ചണിൽ നിന്ന് അവനെ കണ്ട് ഞെട്ടി പിൻവാങ്ങുമ്പോൾ അവിടെ താഴെയായിട്ട് അവരുടെ പട്ടിയുടെ കഴുത്തറുത്ത് അവൻ കൊന്നുകഴിഞ്ഞു. സൈക്കോ, നീ ഒച്ച വെച്ച് എന്നെ തന്നെ പിടിപ്പിക്കണോ, കുട്ടികളെയൊക്കെ നീ എഴുന്നേപ്പിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ നട്ടൊക്കെ ടൈറ്റ് ചെയ്യുന്ന ലിവർ എടുത്തിട്ട് അവളുടെ അടുത്തേക്ക് വരും. അവൾ പേടിച്ചരണ്ട് അവളുടെ മുറി കയറി വാതിൽ അടയ്ക്കാൻ നേരം ഇവൻ വാതിലിന്റെ ഇടയിൽ ആ ലിവർ വെച്ച് പിടിക്കും. എന്നിട്ട് വാതിലും തല്ലി തുറന്ന് അകത്തേക്ക് വന്നിട്ട് ഒച്ച വെച്ച് കുട്ടികളെ നീ എഴുന്നേപ്പിക്കല്ലേ എന്ന് പറയുമ്പോൾ ഇവക്ക് കയ്യിലായിട്ട് ഈ മുള്ളൊക്കെ പറിച്ചെടുക്കുന്ന ഒരു സാധനമല്ലേ, അത് കിട്ടും. അതുകൊണ്ട് അവള് അവന്റെ കൈ വെട്ടിക്കേറും. കലിപ്പെടുത്തവൻ ആ ലിവർ കൊണ്ട് അവളുടെ തലയ്ക്ക് ആഞ്ഞടിക്കും. ആ അടി കൊണ്ട് അവൾ ബോധം കെട്ട് വീഴും. കുറച്ച് കഴിഞ്ഞ് അവൾക്ക് ബോധം വരുമ്പോൾ അവൾ മെല്ലെ നിരങ്ങി നിരങ്ങി നീങ്ങാൻ ശ്രമിക്കും. അപ്പൊ പുറത്ത് നമ്മുടെ കൊച്ചുകുട്ടി അവൾ ആ മുറിയിലേക്ക് നടന്നു വരുമ്പോൾ അവളുടെ കുഞ്ഞമ്മ പുറത്തേക്ക് കൈനീട്ടി നിരങ്ങി പുറത്തു വരുന്ന അവൾ കാണുന്നുണ്ട്. അവൾ പേടിച്ചരണ്ട് നിൽക്കുമ്പോൾ ഇവിടെ സൈക്കോ ആ ലിവർ കൊണ്ട് വീണ്ടും അവൾ ആഞ്ഞടിച്ച് സൈഡാക്കും. എന്നിട്ട് അകത്തേക്ക് വലിച്ചെടുത്തോണ്ട് പോകും. ഇത് കണ്ട് പേടിച്ച കുഞ്ഞ് പുറകിലേക്ക് വരുമ്പോൾ അവിടുത്തെ പെട്ടി തട്ടി ശബ്ദം ഉണ്ടാവും. ആ ശബ്ദം കേട്ടവൻ പുറത്തേക്ക് വരും. അപ്പൊ കുഞ്ഞ് ഓടി വന്ന് ഒരു ബാഗിന്റെ മറവിൽ ഒളിച്ചിരിക്കും. ഇവ മെല്ലെ മെല്ലെ എല്ലാ സ്ഥലത്തും തപ്പി നടന്നിട്ട് കറക്റ്റ് ആ ബാഗിന്റെ അവിടെ വന്നിട്ട് ബാഗ് തിരിച്ച് മാറ്റി നോക്കുമ്പോൾ നമ്മുടെ കുഞ്ഞ് അവിടെ ഉണ്ടാവില്ല. അതിനും അകത്ത് പോയിട്ട് പെട്ടിയുടെ മറവിൽ അവൾ ഒളിച്ചിരിക്കായിരിക്കും. എന്നിട്ട് ഇവ മാറിപ്പോയ തക്കം നോക്കി മെല്ലെ പുറത്തു വന്നിട്ട് ലേശം വിവരമുള്ള കുട്ടിയാണ്, സംഭവങ്ങൾ അനങ്ങിക്കഴിഞ്ഞ ആളുണ്ടെന്ന് പിടികിട്ടു എന്ന് പറഞ്ഞിട്ട് ആ പെട്ടി ഉള്ള പോലെ തന്നെ വെച്ചിട്ട് മെല്ലെ പമ്മി പമ്മി അവൾ മാറി വരും. ഇവൻ വീണ്ടും അവളെ പിടിക്കാൻ നടക്കുമ്പോൾ കറക്റ്റ് 9 മണി. ഇപ്പോഴാണ് നമ്മുടെ നായികയുടെ ഷോ ആരംഭിക്കുക. അവർ റേഡിയോ ഓണാക്കും. അങ്ങനെ നമ്മുടെ പെണ്ണ് റേഡിയോയിൽ സംസാരിച്ചു തുടങ്ങും. അവളുടെ ശബ്ദം ഭയങ്കര സ്വീറ്റ് ആയിരിക്കും. ആ നാട് മുഴുവൻ ആ സമയത്ത് അവളുടെ വോയിസ് ആണ് കേട്ടോണ്ടിരിക്കുക. നമ്മുടെ ഡോൺ മാമന് പുളകം കൊള്ളുന്നുണ്ട് അവളുടെ ശബ്ദം. അങ്ങനെ കൊടുത്ത സ്ക്രിപ്റ്റ് അവൾ വായിച്ചു തുടങ്ങും. അപ്പൊ ഇവിടെ ആ ഓഡിയോ എഞ്ചിനീയർ ചെക്കൻ എനിക്ക് കരച്ചിൽ വരുന്നു, അവൾ നമ്മളെ വിട്ട് പോവില്ലേ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൂട്ടുകാരുടെ തോളത്ത് വെച്ച് മെല്ലെ അവളെ ട്യൂൺ ചെയ്യാൻ നോക്കുന്നുണ്ട്. നമ്മുടെ പെണ്ണ് അവസാന ദിവസമാണെന്ന്, എനിക്ക് നിങ്ങളെ വിട്ട് പോകുന്നതിൽ വളരെ സങ്കടമുണ്ട് എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവളുടെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരും. സാധാരണ ഫോണൊന്നും വർക്കിന്റെ സമയത്ത് ഓണാക്കാൻ പാടില്ല, പക്ഷെ മറന്നിട്ട് ഇവൾ ഓണാക്കി വെച്ചായിരിക്കും. അത് അവൾ വായിച്ചു നോക്കുമ്പോൾ സ്നേഹത്തെക്കുറിച്ചൊക്കെ ആയിരിക്കും മെസ്സേജ്. മാത്രമല്ല അവളുടെ അനിയത്തിയുടെ ഫോണിൽ നിന്നായിരിക്കും അത് വന്നിട്ടുണ്ടാവുക. അവൾ കാര്യമാക്കാതെ വീണ്ടും സംസാരിച്ചു തുടങ്ങും. അപ്പൊ ഇവിടെ നമ്മുടെ പ്രൊഡ്യൂസർക്ക് പോലീസുകാരുടെ നിന്ന് ഒരു കോള് വരുന്നുണ്ട്. നമ്മുടെ പെണ്ണങ്ങനെ കുറച്ചേരം സംസാരിച്ചിട്ട് ഒരു പാട്ടും പ്ലേ ചെയ്ത് ബ്രേക്ക് എടുക്കും. എന്നിട്ട് ഡോൺലി മാമനെ അവളെ കാണാതിരിക്കാൻ വേണ്ടി കർട്ടണും ക്ലോസ് ചെയ്ത് കൂട്ടുകാരുടെ അടുത്തേക്ക് വന്നിട്ട് വീണ്ടും മൊബൈൽ എടുത്ത് നോക്കുമ്പോൾ വീണ്ടും അവളുടെ അനിയത്തി ഒരു മെസ്സേജ് വെച്ചിട്ടുണ്ട്. നിന്റെ ഈ പ്രോഗ്രാം ജനങ്ങൾ ഒരിക്കലും മറക്കില്ല എന്ന്. ഇവൾ അനിയത്തിക്ക് ഫോൺ വിളിച്ചിട്ട് നീ എന്നെ കളിപ്പിക്കുകയാണോ, എനിക്കറിയാം ഇത് നിന്റെ പരിപാടിയാണ്, എന്തിനാടി എന്നെ പറ്റിക്കണേ എന്ന് ചോദിക്കുമ്പോൾ അവിടെ നിന്ന് നമ്മുടെ വില്ലൻ സംസാരിക്കും. കോൺ സങ് യോങ്, നിനക്ക് എന്റെ ഫാക്സ് കിട്ടിയോ, ഞാൻ അയച്ച ഫാക്സ്, അതിനകത്ത് ഇന്ന് രാത്രി നീ എന്തൊക്കെ പാട്ടാണ് പ്ലേ ചെയ്യേണ്ടത് എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അത് മാത്രമേ നീ പ്ലേ ചെയ്യാൻ പാടുള്ളൂ, കാരണം നിന്റെ കുടുംബത്തെ ഞാൻ ഹോസ്റ്റേജ് ആയിട്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ അവരെല്ലാവരും മരിക്കും എന്ന് പറഞ്ഞിട്ട് അവൻ കോള് കട്ട് ചെയ്യും. എന്നിട്ട് അവിടുത്തെ ലാൻഡ് ഫോണിന്റെ കേബിൾ അതും വലിച്ചു പറിച്ചു കളയും. ഇവൾ വീണ്ടും വീട്ടിലേക്ക് അവളുടെ അനീത്തിയുടെ നമ്പറിലേക്ക് വിളിക്കും. ആദ്യം വിളിച്ചത് ലാൻഡ് ഫോണിക്കാണ്. അവിടെയും നമ്മുടെ സൈക്കോ എന്നെ കോൾ എടുത്തിട്ട് നീ ആരോടെങ്കിലും ഈ കാര്യം പറഞ്ഞാൽ പിന്നെ നിന്റെ വീട്ടിൽ ആരും തന്നെ ജീവനോടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവൻ കോള് കട്ട് ചെയ്ത് ആ മൊബൈൽ ഫോണും പൊട്ടിച്ചു കളയും. ഇവക്കൊന്നും പിടിയിട്ടില്ല, പക്ഷേ ഇവൾ ടെൻഷൻ ആവില്ല, ആരോ പറ്റിക്കുകയാണെന്ന് വിചാരിച്ചിട്ട് എന്തായാലും പോലീസിനെ വിളിക്കാന്ന് പറഞ്ഞ് ഇവൾ പോലീസിനെ വിളിച്ച് ഞാനിപ്പോ ഒരു പ്രോഗ്രാമിലാണ്, എന്റെ വീട്ടിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, നിങ്ങളൊന്ന് വീട് വരെ പോയി നോക്കുവോ എന്ന് പറഞ്ഞിട്ട് അവൾ പോലീസിനെ അങ്ങോട്ട് പറഞ്ഞോടും. അപ്പൊ അവിടെ നിന്ന് കട്ട് ചെയ്ത പോലീസുകാർക്ക് ഒരു പെണ്ണിന്റെ ബോഡി കിട്ടിക്കാണും. ഈ പെൺകുട്ടീനെയാണ് നമ്മൾ ആദ്യ സീനിൽ കണ്ടത്. പോലീസ് തേടിക്കൊണ്ടിരിക്കുന്ന അതേ സീരിയൽ കില്ലറാണ് ഈ പെൺകുട്ടീനെയും കൊന്നത്. അവൻ ഇത്രയും കാലം മോശപ്പെട്ടവരെയാണ് കൊന്നുകൊണ്ടിരുന്നത്. പെട്ടെന്നൊരു പെൺകുട്ടി, ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് അവർക്ക് മനസ്സിലാവില്ല. പിന്നെ ഈ പെണ്ണിന്റെ ബോഡി അത് ഇവിടെ ഉണ്ടെന്ന് പോലീസുകാരോട് വിളിച്ചു പറഞ്ഞതും സൈക്കോ തന്നെയാണ്. അപ്പൊ അങ്ങോട്ട് നമ്മുടെ പ്രൊഡ്യൂസർ കടന്നു വരും. അപ്പോഴാണ് ഈ പെണ്ണ് ആരാന്ന് കാണിക്കുക. ഇവളാണ് നമ്മുടെ നായിക കഴിഞ്ഞ് അടുത്ത ആർജി ആയിട്ട് വരാനിരുന്ന പെണ്ണ്. അവളെ തുടർച്ചയായിട്ട് നമ്മുടെ പ്രൊഡ്യൂസർ വിളിച്ചുകൊണ്ടിരുന്നതുകൊണ്ടാണ് പോലീസുകാർ പ്രൊഡ്യൂസറെ വിളിച്ചു വരുത്തി ആ പെണ്ണിന്റെ ബോഡി ഐഡന്റിഫൈ
ഐഡന്റിഫൈ ചെയ്യാൻ പറയുന്നു. അവൻ അങ്ങനെ ആ ബോഡി കണ്ട് ഞെട്ടി നിൽക്കുമ്പോൾ അവിടുന്ന് കട്ട് ചെയ്ത ഇവിടെ നായികയുടെ വീട്ടില് അവളുടെ അനിയത്തിയുടെ മകളെ ഈ സൈക്കോ പൊക്കിയെടുത്തോണ്ട് വന്ന് ഒരു സോഫയെ കിടത്തി അവളുടെ കൈയും കാലും ഒട്ടിച്ചു വെക്കും. എന്നിട്ട് ഈ അനിയത്തിയുടെ അടുത്ത് വന്നിട്ട് നായികയുടെ മകൾ എവിടെയാണെന്ന് ചോദിക്കും. സോ അവനറിയാം ഇവക്കൊരു മകളുണ്ട്, നായികയ്ക്ക് വേറൊരു മകളുണ്ടെന്ന്. അതിന് അനിയത്തി പെണ്ണ് പറയും അവൾ ഇപ്പോഴും ഹോസ്പിറ്റലിലാണെന്ന്, അവളുടെ തൊണ്ടയ്ക്ക് ഓപ്പറേഷൻ ആയതുകൊണ്ട് ഇപ്പോഴും അവൾ ഹോസ്പിറ്റലിലാണ്. അപ്പൊ ഇവിടെ നമ്മുടെ പെണ്ണ് ഇതൊന്നും അറിയാതെ വളരെ ഹാപ്പി ആയിട്ട് പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. കട്ട് ചെയ്ത ഹീറോയും പറഞ്ഞു വിട്ടില്ലേ പോലീസുകാരെ വീട്ടിലേക്ക്, അവരെ അവളുടെ വീട്ടിലേക്ക് വരും. അവരെ വന്നിട്ട് ഇവനോട് ആരാന്ന് ചോദിക്കുമ്പോൾ ഇവൻ പറയും നായികയുടെ ബ്രദറാണെന്ന്, ഇവിടെ ഒരു കുഴപ്പമില്ലാന്ന്. പക്ഷെ പോലീസുകാർക്ക് പ്രോട്ടോകോൾ ഉണ്ട്, അവരെന്തായാലും വീട് ചെക്ക് ചെയ്യണം, അതുകൊണ്ട് ഞങ്ങൾ അകത്തേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് രണ്ട് പോലീസുകാരും അകത്തേക്ക് വരും. അകത്തേക്ക് വന്ന ഒരു പോലീസുകാരൻ ഈ കെട്ടിവെച്ച അനിയത്തിനെ കണ്ട് ഞെട്ടി തിരിഞ്ഞു നോക്കുമ്പോൾ സൈക്കോ അവന്റെ കയ്യിലെ ലിവർ എടുത്തിട്ട് ഒരു പോലീസുകാരന്റെ തലക്കടിച്ച് അവനെ സെടാ, എന്നിട്ട് നീ കാരണം എനിക്ക് 3 മിനിറ്റ് നഷ്ടമായടാ എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ പോലീസുകാരന്റെ അടുത്തേക്ക് ഓടി വരും. അവിടെ നിന്ന് കട്ട് ചെയ്ത നമ്മുടെ ഹീറോയിൻ പെട്ടെന്ന് അവളുടെ ചുറ്റുമൊന്നും എവിടുന്നോ ഒരു മൊബൈൽ റിംഗ് അടിക്കുന്നുണ്ടാവും. ഇവിടെ എല്ലായിടത്തും തപ്പി അവസാനം വേസ്റ്റ് ബാസ്കറ്റ് നോക്കുമ്പോൾ അതിനകത്ത് ഒരു മൊബൈൽ ഫോൺ. നമ്മുടെ സൈക്കോ നേരിട്ട് അവക്ക് വീഡിയോ കോൾ വിളിക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലേ നിന്നോട് ആരോടും പറയണ്ടെന്ന്, പക്ഷെ വീണ്ടും നീ എന്നെ ടെൻഷനാക്കി എന്ന് പറഞ്ഞിട്ട് അവ കാറി നിലവിളിച്ച് അവിടെയുള്ള സാധനങ്ങളൊക്കെ തല്ലി പൊട്ടിച്ചോണ്ടിരിക്കുമ്പോൾ ഈ കൊച്ചുപെണ്ണിന് ഒരു മൊബൈൽ ഫോൺ ഉണ്ട്, അത് മെല്ലെ നിലത്തേക്ക് വീഴും. നീ ചെയ്ത കാര്യത്തിന് എന്തൊക്കെ കോൺസിക്വൻസസ് ഉണ്ടാവുമെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇവൻ അവളുടെ മുന്നിൽ വെച്ച് ആ പിടിച്ചോണ്ട് വന്ന രണ്ടാമത്തെ പോലീസുകാരനെ തലയടിച്ചു കൊല്ലും. അപ്പൊ ഇവിടെ നമ്മുടെ കൊച്ചുകുട്ടി അവൾ ഇതിനടുത്തന്നെ ഉണ്ടാവും. അവൾ കുഞ്ഞമ്മയുടെ അടുത്തേക്ക് വരാൻ നോക്കുമ്പോൾ അനിയത്തി തലയാട്ടിയിട്ട് വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്. നായിക ഫോൺ എടുത്തിട്ട് നീ ആരാണ്, നിനക്ക് എന്താ വേണ്ടത്, നീ എന്തിനെങ്ങനെയൊക്കെ ചെയ്യണേ, എന്നോട് തമാശ കളിക്കണമെന്ന് ചോദിക്കുമ്പോൾ അവൻ ഈ മരിച്ചു കിടക്കുന്ന പോലീസുകാരനെയും അവളുടെ അനിയത്തിനെയും ആ കൊച്ചുകുട്ടീനെയും കാണിച്ചിട്ട് ഇതൊക്കെ കണ്ട നിനക്ക് തമാശയായിട്ട് തോന്നുന്നുണ്ടോ, നിന്റെ കുടുംബം ഇപ്പൊ എന്റെ കയ്യിലാണ്, ഇനി ഞാൻ പറയുന്ന പോലെയായിരിക്കണം നീ പ്രോഗ്രാം നടത്തേണ്ടത്, എനിവേ നിന്റെ മകൾ എവിടെ, അവളെ കണ്ടില്ലല്ലോ എന്നവൻ ചോദിക്കുമ്പോൾ നായിക അവൾ ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്, അവളുടെ തൊണ്ടയ്ക്ക് പരിക്ക് പറ്റിയതുകൊണ്ട് തിരിച്ചു വന്നിട്ടില്ല എന്ന് പറയും. ഈ സമയത്ത് താഴെ വീണ ആ കൊച്ചിന്റെ മൊബൈൽ നമ്മുടെ അനിയത്തി പെണ്ണ് കാലുകൊണ്ട് എടുത്ത് മറച്ചു വയ്ക്കും. ഹീറോയും പറഞ്ഞതും അനിയത്തി പറഞ്ഞതും സെയിം ആയതുകൊണ്ട് അവ കൊച്ചു ഇവിടെ ഇല്ലാന്ന് വിചാരിക്കും. എന്നിട്ട് ഇനി മുതൽ ഞാൻ പറയുന്ന പോലെയായിരിക്കണം നീ ഷോ നടത്തേണ്ടത്, നിനക്ക് ഞാനൊരു ഫാക്സ് അയച്ചില്ലേ, അതിലുള്ള പാട്ട് പ്ലേ ചെയ്യണമെന്ന് പറയുമ്പോൾ അപ്പോഴാണ് ഹീറോയിൻ ആലോചിക്കുക ഇവക്ക് വന്ന ഫാക്സ് ആ പ്രൊഡ്യൂസർ എടുത്ത് മാറ്റി. അവൻ വിചാരിച്ചു ഇവള് സ്വയം ഇഷ്ടപ്രകാരം ചെയ്യാന്ന്. അവൾ സൈക്കോനോട് പറയും എന്റെ കയ്യിൽ അതില്ല, അത് ആരോ എടുത്തോണ്ട് പോയി, ഇവിടെ അതില്ല. അതിന് സൈക്കോ കുഴപ്പമില്ല ഞാൻ പറയാം, അടുത്തത് നീ എന്താണ് പ്ലേ ചെയ്യേണ്ടതെന്ന്. ജൂലൈ 18, 2005 അന്നാണ് നീ ആദ്യമായിട്ട് ഈ ജോലി ചെയ്യാൻ തുടങ്ങിയത്. അന്ന് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് ആദ്യം നീ പ്ലേ ചെയ്ത സോങ് അതാണ് ഇനി എനിക്ക് അടുത്തതായിട്ട് കേൾക്കേണ്ടത്, അതായിരിക്കണം നീ പ്ലേ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് അവൻ കോള് കട്ട് ചെയ്യും. ഇവൾ ഓടി ചെന്ന് കമ്പ്യൂട്ടർ തപ്പുമ്പോൾ അതിനകത്ത് പഴയ ലിസ്റ്റൊന്നും ഉണ്ടാവില്ല. ഇവൾ പുറത്തേക്ക് ഓടി വന്നിട്ട് ആഡ് മാത്രം പ്ലേ ചെയ്യും, പാട്ടിടണ്ടെന്ന് പറഞ്ഞ് സ്റ്റെയർകേസിലൂടെ താഴേക്ക് ഓടി വരുമ്പോൾ അവൾ പേടിച്ച് വരച്ചുകൊണ്ട് കാല് സ്ലിപ്പായി കാലൊടിഞ്ഞ് നിലത്തേക്ക് തെറിച്ച് വീഴും. അപ്പൊ ആരോ വന്ന് അവളുടെ തോളത്ത് തൊടുമ്പോൾ അവൾ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്, അത് നമ്മുടെ ഡോൺ മാമനായിരിക്കും. ഇവള് വീണ്ടും എഴുന്നേറ്റ് ഞൊണ്ടി ഞൊണ്ടി അവരുടെ സ്റ്റോർ റൂം പോയി തുറക്കാൻ നോക്കുമ്പോൾ അത് തുറക്കില്ല. ഇവള തീ അണക്കണ ക്യാൻ എടുത്തടിക്കുമ്പോൾ അത് പൊക്കാനുള്ള ആരോഗ്യമൊക്കെ ഉണ്ടാവില്ല. നമ്മുടെ ഡോൺ മാമൻ അവൻ എന്തും വരട്ടെ എന്ന് പറഞ്ഞ് ആ സാധനത്ത് വീണ്ടും ചില്ലി അടിച്ച് ചില്ലി പൊട്ടിക്കും. ഇവൾ അകത്ത് കയറി പഴയ റെക്കോർഡ്സിലൊക്കെ ഇവൾ ആദ്യം പ്ലേ ചെയ്ത സോങ് അതേതാന്ന് പറഞ്ഞ് ചെക്ക് ചെയ്യുമ്പോൾ കൂട്ടുകാരി ചോദിക്കുന്നുണ്ട് എന്തിനാണ് നിനക്കതെന്ന്. അപ്പൊ നമ്മുടെ ആൾ പറയും നീ അന്ന് പ്ലേ ചെയ്ത് ഇറ്റ് വാസ് എവരിബഡി ഫ്രം പമ്പ് അപ്പ് ദ വോളിയം എന്ന സോങ് ആണ് അവൻ പറയും. നമ്മുടെ പെണ്ണ് ലിസ്റ്റ് ചെക്ക് ചെയ്യുമ്പോൾ അവൻ പറഞ്ഞ അതേ സോങ് ഇവള് പ്ലേ ചെയ്ത എല്ലാ സോങ്ങും ഇവള് സംസാരിച്ച എല്ലാ ഡയലോഗും അവന് മനപ്പാടാണ്. പക്ഷെ അപ്പോഴും അവൾ അവനെ ഒരു വാനോക്കിയാണ്, ഒരു സ്റ്റോക്കറാണ്, പുറകിൽ നിന്ന് മാറാതെ ശല്യം ചെയ്യുന്നവനാണെന്ന് പറഞ്ഞ് അവനെ ശ്രദ്ധിക്കാതെ അവിടുന്ന് ഇറങ്ങിപ്പോകും. അങ്ങനെ ആ സോങ് മനസ്സിലായിട്ട് അതിന്റെ സിഡി തപ്പുമ്പോൾ അവിടെ ആ സിഡി ഉണ്ടാവില്ല. കൂട്ടുകാരി ആ എഞ്ചിനീയർ പയ്യനെ വിളിച്ചിട്ട് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പ്ലേ ചെയ്യാൻ പറയും. അങ്ങനെ വീണ്ടും നമ്മുടെ നായിക ഷോ നടത്താൻ വേണ്ടി വന്നിരിക്കുമ്പോൾ അവക്ക് മൈൻഡ് മൊത്തം ബ്ലാങ്ക് ആയിപ്പോ, എന്താ പറയണ്ടേ എന്താ ചെയ്യേണ്ടതെന്ന് അവക്കറിയില്ല. മൊത്തം ടെൻഷനിൽ അവൾ ആകെ കൺഫ്യൂസ് ആയിട്ട് എന്തൊക്കെയോ വിളിച്ചു പറയും, എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ച് അടുത്ത പാട്ട് ഇതാണെന്ന് പറഞ്ഞ് അവൾ പാട്ട് പ്ലേ ചെയ്യും. പക്ഷെ ഇത്രയും സമയമായിട്ട് കൂടെ ഉള്ളവരോട് എന്താ കാര്യമെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടാവില്ല. അവരൊക്കെ കൺഫ്യൂസ് ആയിട്ട് നിൽക്കുമ്പോൾ ഇവക്ക് വീണ്ടും കോള് വരും. നീ പ്ലേ ചെയ്ത പാട്ടൊക്കെ ശരി, പക്ഷെ അതിന്റെ വേർഷൻ വേറെയാണ്, അതായത് വേറെ ഒരാൾ പാടിയതാണ് അന്ന് ഇവള് പ്ലേ ചെയ്തു, അത് നീ മാറ്റി പ്ലേ ചെയ്തു, അതുകൊണ്ട് തന്നെ അതിന് ശിക്ഷയായിട്ട് ഞാൻ നിന്റെ അനിയത്തിയുടെ വിരൽ വെട്ടാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് അവൻ അനിയത്തിയുടെ കയ്യിൽ നിന്ന് ഒരു വിരൽ വെട്ടിയെടുക്കും. ഇത് കണ്ട് അവൾ പേടിച്ച് മൊബൈൽ കട്ട് ചെയ്യും. എന്നിട്ട് അവിടെ നിന്ന് ഓടി ബാത്റൂമിലേക്ക് വരുമ്പോൾ അവൻ വീണ്ടും വിളിക്കും, ഇനി മേലി ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ കട്ട് ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്ത ഞാൻ ഇവിടെയുള്ള എല്ലാവരെയും കൊന്നോളെ. പറഞ്ഞ് മനസ്സിലായ, ഒരു ചാൻസും കൂടി ഞാൻ നിനക്ക് തരാം. അപ്പൊ നമ്മുടെ ഹീറോയിൻ നിനക്ക് എന്താണ് വേണ്ടത്, പണമാണോ, പണമാണെങ്കിൽ ഞാൻ തരാം, ഞാൻ നേരിട്ട് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ് അവിടുന്ന് പുറപ്പെടാൻ നിൽക്കുമ്പോൾ ഇവൻ പറയും നീ ഷോ ആരംഭിച്ചിട്ട് അത് പാതിയിട്ട് എങ്ങോട്ടും ഇറങ്ങിപ്പോരുത്, അങ്ങനെ നീ അനങ്ങിയെന്ന് ഞാൻ അറിഞ്ഞാൽ അടുത്തത് അവളുടെ വിരലായിരിക്കില്ല, കാല് തന്നെ ഞാൻ വെട്ടിക്കളയും. ഇനി അടുത്ത സോങ് ഞാൻ തന്നെ പറയാം, ടാക്സി ഡ്രൈവർ. പക്ഷേ ആ സോങ് നീ പ്ലേ ചെയ്യുന്ന സമയത്ത് എന്താണ് നീ സംസാരിച്ചത്, അതേ സെയിം ഡയലോഗ് നീ ഇപ്പോഴും സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ കോള് കട്ട് ചെയ്യും. ഇവളോടി കൂട്ടുകാരിയുടെ അടുത്ത് വന്നിട്ട് ഞാൻ ടാക്സി ഡ്രൈവർ സോങ് പ്ലേ ചെയ്തപ്പോൾ ഞാൻ എന്താണ് സംസാരിച്ചത് എന്ന് നിനക്കറിയാമെന്ന് ചോദിക്കുമ്പോൾ കൂട്ടുകാരിക്കാണെങ്കിൽ ആ സോങ് എന്നെ ഏതാണെന്ന് അറിയാൻ പാടില്ല. അപ്പൊ ഇവിടെ വീട്ടിൽ ആ സൈക്കോ പോലീസുകാരുടെ ബോഡി മാറ്റി വെക്കാൻ നേരം നമ്മുടെ കൊച്ചുകുട്ടി ഓടി വന്നിട്ട് അവളുടെ കുഞ്ഞമ്മയുടെ കെട്ടഴിച്ചു വിടാൻ നോക്കും. പക്ഷെ അവൻ തിരിച്ചു വരുന്ന ശബ്ദം കേൾക്കുമ്പോൾ കുഞ്ഞമ്മ അവളോട് എഴുന്നേറ്റ് പോയി അവളുടെ മൊബൈൽ എടുത്തിട്ട് പോയി മറിഞ്ഞിരിക്കാൻ പറയും. അവളും അതേപടി ചെയ്യും. കട്ട് ചെയ്ത ഇവിടെ ഹീറോയിൻ ഡോൺലിയുടെ അടുത്ത് വന്നിട്ട് ഞാൻ ടാക്സി ഡ്രൈവർ സോങ് പ്ലേ ചെയ്ത സമയത്ത് എന്താണ് സംസാരിച്ചത് എന്ന് നിനക്കറിയോന്ന് ചോദിക്കുമ്പോൾ ഡോൺലി മാമൻ തല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് ഒരു നായകൻ ഓരോ തവണ സഫർ ചെയ്യും തോറും അവൻ വീണ്ടും വീണ്ടും വളരും. ഈ ലോകത്തിൽ നടക്കുന്ന
വരുന്ന തിന്മകൾ അത് അവർക്ക് പൊറുക്കാൻ പറ്റില്ല. അതിനുവേണ്ടി അവർ ശബ്ദം ഉയർത്തും. അത് കേൾക്കുമ്പോൾ അവൾക്ക് മനസ്സിലാവും അന്ന് അവൾ എന്താണ് പറഞ്ഞതെന്ന്. അവൾ ഓടി വന്ന് അതേ ഡയലോഗ് പറയും. അപ്പൊ ഈ കൊച്ചുകുട്ടി 911 എമർജൻസിക്ക് വിളിക്കുന്നുണ്ട്. പക്ഷെ ഇവക്ക് സംസാരിക്കാൻ പറ്റാത്തോണ്ട് അവർക്കാണെങ്കിൽ ഈ ടപ് ടപ് എന്ന് അടിക്കുന്ന ശബ്ദം വെച്ച് ഒന്നും മനസ്സിലാവൂല. അപ്പൊ വില്ലൻ വീണ്ടും ഇവക്ക് മെസ്സേജ് അയക്കും, റൈറ്റ് ആൻസർ, ക്ലാപ്പ് ക്ലാപ്പ്. ആ സമയത്ത് ഈ പ്രോഗ്രാമിന്റെ പ്രൊഡ്യൂസർ അങ്ങോട്ട് കടന്നു വരും. അവനാണെങ്കിൽ ഇവർക്ക് ഇഷ്ടമുള്ള പോലെ ഡയലോഗ് പറയുന്നു, ഇവർക്ക് ഇഷ്ടമുള്ള പാട്ട് പ്ലേ ചെയ്യുന്നു. ഇതിന്റെ പ്രൊഡ്യൂസർ ഞാനാണ്, ഞാൻ തീരുമാനിക്കും ഷോയിൽ എന്താണ് നടത്തേണ്ടത് എന്ന് പറഞ്ഞിട്ട് അവൻ വേറൊരു സി ഡി കാസ്റ്റ് എടുത്തിട്ട് ഇവള് വെച്ച പാട്ട് മാറ്റി ആ സി ഡി പ്ലേ ചെയ്യും. അപ്പൊ സ്വങ്ങിയോ, അതാണ് അവളുടെ പേര്, സ്വങ്ങിയോ ഓടി വന്നിട്ട് ആ പാട്ട് മാറ്റാൻ നോക്കുമ്പോൾ ഈ പ്രൊഡ്യൂസർ അവളെ പിടിച്ച് വലിച്ച് നിലത്തേക്ക് ഇടും. അവൾ കരഞ്ഞോണ്ട് നിൽക്കുമ്പോൾ എന്താ സംഭവം ഇവിടെയുള്ള കൂട്ടുകാർക്കും അറിയില്ല, ഈ പ്രൊഡ്യൂസർക്കും അറിയില്ല. അവരടുത്ത പാട്ട് മാറ്റി പ്ലേ ചെയ്യും. അപ്പൊ വീണ്ടും ഇവൾക്ക് ഫോൺ വരും. ഇവൾ പേടിച്ച് വരച്ച് ഓടി വന്ന് ഫോൺ എടുക്കുമ്പോൾ അവൻ പറയും, ഇത്രയും നേരം നീ ചെയ്ത കാര്യങ്ങളൊക്കെ ശരി, പക്ഷെ ഇപ്പൊ എന്തിന് വീണ്ടും എന്നെ നീ ഡിസ്റ്റർബ് ചെയ്തു? ഇതിന് ഞാനല്ല ഉത്തരവാദി, നീയാണ് ഉത്തരവാദി എന്ന് പറഞ്ഞിട്ട് അവൻ ക്യാമറ തിരിച്ച് കഴുത്തറക്കപ്പെട്ട് ചോരവാർന്ന് മരിക്കുന്ന അവളുടെ അനിയത്തിനെ കാണിച്ചു കൊടുക്കും. അത് കണ്ട ഉടനെ അവിടെ തന്നെ അവള് ബോധം കെട്ട് വീഴും. കുറച്ച് സമയം കഴിഞ്ഞ് ബോധം വന്ന് അവൾ എഴുന്നേക്കുമ്പോൾ അപ്പത്തേക്കും കൂടെയുള്ളവർക്കൊക്കെ അവക്ക് വിളിച്ചത് സൈക്കോ ആണെന്നുള്ള കാര്യം മനസ്സിലാവും. കാരണം അവൻ ആ ഫോണിൽ ഇവരെയും മിരട്ടി കാണും. ഇവരൊക്കെ പേടിച്ച് പറിച്ച് നിൽക്കുമ്പോൾ ആ പ്രൊഡ്യൂസർ ആ ലിസ്റ്റ് എങ്ങനെയൊക്കെയോ തപ്പിപ്പിടിച്ച് തിരിച്ച് ഇവളുടെ അടുത്ത് കൊണ്ടുവരാൻ നേരം ഇവൾ ആഞ്ഞ് അവന്റെ ചെള്ളക്കൊന്ന് കൊടുക്കും. നീ കാരണമാണ് എന്റെ അനിയത്തി മരിച്ചത്, നീയാട കൊന്നേന്ന് പറഞ്ഞ് അവനെ പിടിച്ച് അടിക്കാൻ നേരം അവൻ പറയും, ഞാൻ വരുന്നത് നിനക്ക് പകരം പറഞ്ഞു വെച്ച പെണ്ണ് അവള് മരിച്ചു, അവളെ കൊന്നതും അവനാണ്, അവളുടെ ബോഡി കണ്ടിട്ടാണ് ഞാൻ വരുന്നത്, ഇതിൽ വേറെന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. കട്ട് ചെയ്ത ഒരു ടെലിവിഷൻ ചാനലിന്റെ ഓഫീസ്, അങ്ങോട്ട് ഒരു പാഴ്സൽ വരും, ഒരു വീഡിയോ കാസ്റ്റ്. അതെന്താന്ന് നമുക്ക് ഇപ്പൊ അറിയില്ല. കട്ട് ചെയ്ത ഇവിടെ അവൻ അയച്ച ഫാക്സിൽ എന്തൊക്കെയോ കാര്യങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. സോ ആ സോങ്ങും ആ പ്ലേ ചെയ്ത ദിവസവും അതും ആ സൈക്കോ ആയിട്ട് എന്തൊക്കെയോ കണക്ഷൻ ഉണ്ട്. ഇവരെന്ത് ചെയ്യുന്ന അറിയാതെ പകച്ചു നിൽക്കുമ്പോൾ നമ്മുടെ നായികയ്ക്ക് വീണ്ടും കോൾ വരും. അത് അവളുടെ കൊച്ചുമകളായിരിക്കും. അവളുടെ ഫോണിൽ നിന്നാണ് കോൾ വരിക. ബേബി ഇത് നീയാണോ എന്ന് അവൾ ചോദിക്കുമ്പോൾ അവൾ തട്ടി തട്ടി അതേന്ന് പറയും. ഉടനെ അമ്മച്ചി, നീ അവന് പിടികൊടുക്കാൻ പാടില്ല, പ്ലേ റൂമിൽ കയറി ഒളിച്ചിരിക്കും, ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ട് ഇവള് വീട്ടിലേക്ക് പോകാൻ പുറപ്പെടും. അപ്പൊ ഇവൾ ഇറങ്ങാൻ നേരം ഈ പ്രോഗ്രാം നിർത്താൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഒരു ബ്രോഡ്കാസ്റ്റിംഗ് വാൻ റെഡിയാക്കാൻ പറയും. എന്നിട്ട് ഇവള് പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ പ്രൊഡ്യൂസർ ഇത് ഡേഞ്ചർ ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് കേൾക്കാതെ അവൾ ഇറങ്ങി വരും. എന്തെങ്കിലും പ്രശ്നം ആവണ്ടെന്ന് വെച്ച് പ്രൊഡ്യൂസർ പോലീസിനെ വിളിക്കും. അവൾ അറിയാതെ അവിടെ നിന്ന് കട്ട് ചെയ്ത സ്വങ്ങിയോന് വീണ്ടും അവൻ വിളിക്കുമ്പോൾ നിനക്ക് എന്താണ് ഇനി ഇന്ന് വേണ്ടത്, എന്തിനാണ് എന്നിങ്ങനെ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, നമ്മൾ ഒരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ തുടങ്ങി, അതുകൊണ്ട് തന്നെ ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പോ ഞാൻ പറയുന്നത് മാത്രം നീ കേക്ക്. പാർട്ട് 3, അടുത്തത് ഓണെയർ നീ എന്റെ കോൾ എടുക്കണം. നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്നതായിരിക്കും ഈ നാട്ടുകാർ മുഴുവൻ കേൾക്കുക. ഇവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുകുട്ടി അവള് നടന്നു പോകുന്നുണ്ടാവും, ഒളിച്ചൊളിച്ച്. ആ സമയത്ത് അറിയാതെ ഒരു ബോൾ അവള് തട്ടിവിടും. അപ്പൊ ഇവിടെ ഹീറോയിൻ, നീ പറയുന്ന എന്തും ഞാൻ ചെയ്യാം, പക്ഷെ എന്റെ കുട്ടികളെ മാത്രം നീ ഒന്നും ചെയ്യരുത് എന്ന് പറയും. സോ അറിയാതെ സ്ലിപ്പായിട്ട് അവൾ കുട്ടികൾ എന്ന് പറഞ്ഞു. കറക്റ്റ് ആ സമയത്ത് തന്നെ ഈ പന്ത് ഉരുണ്ട് താഴത്തേക്ക് വരും. അവന് മനസ്സിലാവും ഇനി ഒരു കുട്ടിയും കൂടി അകത്തുണ്ടെന്ന്. അവൻ ഫോണിന്റെ അടുത്ത് വന്നിട്ട് നീ ഒരു പച്ച കള്ളിയാണെന്ന് പറഞ്ഞ് ആ കൊച്ചിന്റെ പേരും വിളിച്ചിട്ട് അവളെ തേടി മുകളിലേക്ക് പോകും. അപ്പൊ ഉടനെ ടെൻഷനായ ഹീറോയിൻ കൊച്ചിനെ വിളിച്ചിട്ട് പുറത്തേക്ക് ഓടി വരുന്നുണ്ട്. അവനെ പിടിക്കാൻ സമ്മതിക്കേണ്ട, എവിടെങ്കിലും പോയി വിളിച്ചിരിക്കും, ഞാൻ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞിട്ട് ഇവൾ ഓടി പുറത്തേക്ക് വരും. എന്നിട്ട് ഇവരെല്ലാവരും കൂടി ആ ബ്രോഡ്കാസ്റ്റിംഗ് വാൻ എടുത്തിട്ട് വീട്ടിലേക്ക് പറന്നു വരും. അപ്പൊ ഇവിടെ നമ്മുടെ കുഞ്ഞാവ, അവള് ഭയങ്കര ബുദ്ധിശാലിയാണ്. മെല്ലെ അവൻ മുകളിലേക്ക് വരുന്ന സമയം നോക്കി ഇവള് മെല്ലെ താഴത്തേക്ക് ഇറങ്ങും. എന്നിട്ട് ഓടി വന്ന് മറ്റേ കുട്ടിയില്ലേ കുഞ്ഞമ്മയുടെ മോള്, അവളുടെ കെട്ട് അഴിച്ചുവിടാൻ തുടങ്ങും. അപ്പൊ ഇവിടെ പ്രോഗ്രാം വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ഹീറോയിൻ വില്ലന്റെ കോൾ എടുക്കും. അപ്പൊ സൈക്കോ പറയും, നീ കാരണമാണ് എല്ലാവരും ഈ ഷോ ഇഷ്ടപ്പെടുന്നത്, നീയാണ് ഇതിന്റെ പ്രധാനം, മറ്റൊരാൾക്ക് അത് പൂർത്തിയാക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ അവളെ കൊന്നു കളഞ്ഞത്. സോ അതുകൊണ്ട് ഇവനാണ് ആ പ്രോഗ്രാമിന് വരാനിരുന്ന രണ്ടാമത്തെ അർജനെ കൊന്നു കളഞ്ഞത്. പോലീസുകാർ ഇത് കേൾക്കുന്നുണ്ടാവും. അപ്പൊ ഇവിടെ കൊച്ചുകുട്ടികളിൽ രണ്ടുപേരില് അനീതിയുടെ മോള് ലേശം മണ്ടിയാണ്. അവൾ പെട്ടെന്ന് ഒച്ച വെച്ച് അവൻ വന്നു പെട്ടെന്ന് കെട്ടഴിക്കാൻ പറയും. എന്നിട്ട് അവൾ കാറിക്കൊണ്ടിരിക്കുമ്പോൾ സൈക്കോ അത് കണ്ടിട്ട് ഞാൻ ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തിട്ട് ഈ പിള്ളേരെ പിടിക്കാൻ വരും. പിള്ളേരെ പിടുത്തക്കാരൻ ഈ കുഞ്ഞാവള് രണ്ടുപേരും കൂടി പുറത്തേക്ക് ഓടി വരുമ്പോൾ ഹീറോയിന്റെ മോള് മാത്രം, അവളെങ്ങനെ മിസ്സായി പോകും, രണ്ടാമത്തെ കുട്ടി അവന്റെ കൈ കുടുങ്ങും. ഹീറോയിന്റെ മോള് മാത്രം രക്ഷപ്പെട്ട് പുറത്തേക്ക് ഓടി വരും. ആ സമയത്ത് നമ്മുടെ ആൾക്കാർ അവളുടെ വീടിനടുത്തേക്ക് വന്ന് ലാൻഡ് ചെയ്യും. ഇവൾ അകത്ത് പോകാൻ നിൽക്കുമ്പോൾ അപ്പോഴാണ് ഈ പ്രൊഡ്യൂസർ പറയാ, പോലീസ് വരട്ടെ, അത് കഴിഞ്ഞിട്ട് നീ പോയാൽ മതിയെന്ന്. ഇവൾ ടെൻഷൻ ആയിട്ട് നീ പോലീസിനോട് പറഞ്ഞു എന്റെ കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ആദ്യം കൊല്ലുന്നത് നിന്നെയായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞ അവൾ നിൽക്കുമ്പോൾ നമ്മുടെ ഡോൺലി മാമൻ, ഡോൺലി പറയും ഞാനും കൂടെ വരാമെന്ന് എന്തെങ്കിലും സഹായത്തിന്. അപ്പൊ അവൾ വീണ്ടും അവനെ ഇൻസൾട്ട് ചെയ്യും, നീ നല്ലൊരു സ്റ്റോക്കറാണ്, നീ എപ്പോഴും എന്റെ പുറകെ തന്നെ ഫോളോ ചെയ്ത് വരാറുണ്ടല്ലോ, ഇപ്പത് വേണ്ട എന്ന് പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് പോകും. അതേസമയം അവൾ ഫോണിൽ കൂടെ അവനോട് സംസാരിക്കുന്നുണ്ടാവും. അത് മുഴുവൻ ലൈവ് ബ്രോഡ്കാസ്റ്റിംഗ് നടക്കുന്നുണ്ടാവും. സൈക്കോ, ഞാൻ മുയൽക്കുട്ടികളെ വളർത്തിയിരുന്നു, അത് എന്റെ കയ്യിൽ നിന്ന് ഒളിച്ചൊളിച്ച് കളിക്കുകയായിരുന്നു, അവസാനം എനിക്ക് അതുങ്ങളെ കൊല്ലേണ്ടി വന്നു, ഒന്നിന്റെ കഴുത്തിൽ ചെറിയൊരു ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ട്. അത് പറയുമ്പോൾ നമ്മുടെ നായിക്ക് മനസ്സിലാവും അവളുടെ മോളാന്ന്. അതേസമയം പോലീസുകാരും അവളുടെ ഫ്ളാറ്റിലേക്ക് വന്നു കാണും. ഞാൻ രണ്ടുപേരെയും കൊന്നു എന്നവൻ പറയുമ്പോൾ ഇവള് റേഡിയോ ആണെന്ന് പോലും നോക്കാതെ ഒച്ചയ്ക്ക് പച്ചത്തെറി വിളിക്കവനെ. ഇവിടെ അകത്ത് വന്ന പോലീസ് അവരെ നോക്കുമ്പോൾ വില്ലൻ ഓൾറെഡി സ്ഥലം വിട്ട് കഴിഞ്ഞു. പഴയ പോലീസിന്റെ വോക്കി ടോക്കി ഉണ്ടാവും. പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട് എന്നുള്ള കാര്യം അവൻ അറിയായിരുന്നു. അപ്പൊ പുറത്തേക്ക് ഓടി വന്ന നമ്മുടെ കൊച്ചുപെണ്ണ് അവൾ സെക്യൂരിറ്റി ആരെയും ഉണ്ടോ എന്ന് പറഞ്ഞ് തപ്പുമ്പോൾ അവളുടെ പുറകിലായിട്ട് അവിടുത്തെ സെക്യൂരിറ്റി തന്ത എന്താ മോളേന്ന് പറഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ അടുത്ത സെക്കൻഡ് അയാളെ ഒരു കാർ ഇടിച്ചു തെറിപ്പിക്കും. ആരാ നോക്കിയാ? നമ്മുടെ വില്ലപ്പൻ. അവ കുഞ്ഞിനെ നോക്കി ചിരിക്കുന്നുണ്ടാവും. എന്നിട്ട് രണ്ട് പിള്ളേരെയും കാറിൽ കയറ്റി അവ കാറെടുത്ത് പോകാൻ നേരം നമ്മുടെ ഡോൺ മാമൻ പുറകെ വന്ന് അവനെ പിടിച്ച് അടിച്ച് വലിച്ച് കുത്തുമ്പോൾ വില്ലൻ അവനെ തള്ളിവിട്ട് അതേ ലിവർ എടുത്ത് ഡോൺലിയുടെ
തലക്കടിച്ച് അവനെ സൈഡാക്കും. എന്നാലും ഡോൺലി മാമൻ വിട്ടില്ല, ആ കാറിൽ തന്നെ തൂങ്ങി പിടിച്ചു നിൽക്കും. പക്ഷെ സ്ലിപ്പായിട്ട് അവൻ താഴെ വീഴും. ഹീറോയിൻ അങ്ങോട്ട് ഓടി വരുന്നുണ്ട്, പക്ഷെ അവക്കും പിടുത്തം കിട്ടില്ല. അവൻ അവിടെ നിന്ന് കാറെടുത്ത് രക്ഷപ്പെട്ടു പോകും. അത് കഴിഞ്ഞ് അവനൊരു ടി വി സ്റ്റേഷനിൽ വിളിക്കുന്നുണ്ട്. സോ ഇവനാണ് കുറച്ചു മുന്നേ ടി വി സ്റ്റേഷനിലേക്ക് ആ ടേപ്പ് അയച്ചത്. ആ ടേപ്പ് അവൻ പ്ലേ ചെയ്യാൻ പറയും. അപ്പൊ ഇവിടെ ടി വി സ്റ്റേഷൻ മുഴുവൻ പത്രക്കാരെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. അപ്പോഴാണ് ഒരു പോലീസുകാരൻ വന്നിട്ട് ഈ സൈക്കോനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുക. 4 വർഷം മുന്നേ ഒരു മർഡർ കേസിൽ അവൻ അകത്തായിരുന്നു. അപ്പോഴാണ് അവനൊരു മാനസിക രോഗിയാന്നുള്ളത് പോലീസുകാർക്ക് മനസ്സിലായത്. 3 വർഷം അവൻ ജയിലിൽ കഴിച്ചു. ആ സമയത്തൊക്കെ അവൻ പറയുമായിരുന്നു അവൻ സുണ്ണിയുടെ പാർട്ട്ണറാണെന്ന്, അതായത് നമ്മുടെ ഹീറോയിന്റെ. എന്നിട്ട് 3 വർഷം കഴിഞ്ഞ് അവൻ പുറത്തേക്ക് വന്നു. അപ്പോഴാണ് അവരാ ലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഓരോ കൊല നടന്ന ദിവസവും ആ ദിവസത്തെ ഡയലോഗും പാട്ടുമാണ് അവൻ ഇവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടാവുക. അതിൽ ആദ്യത്തെ കൊല, അന്ന് ഇവള് ടാക്സി ഡ്രൈവർമാരൊക്കെ ഈ നാടിന്റെ സംരക്ഷകരാണ്, പബ്ലിക്കിൽ നടക്കുന്ന ഏതൊരു തെറ്റും അവർ ചോദ്യം ചെയ്യുമെന്ന് പറയുമ്പോൾ, അതേസമയം ഇവന്റെ കാറിൽ ഒരു പെണ്ണിനെ ഒരുത്തൻ ടോർച്ചർ ചെയ്യുന്നുണ്ടാവും. അവനെയാണ് ഇവൻ ആദ്യമായിട്ട് കുത്തി കൊല്ലുന്നത്. എന്നിട്ട് അവൻ അറസ്റ്റിലാവും. അപ്പോഴൊക്കെ ഒരു നായകനാണെങ്കിൽ അവൻ ഒരുപാട് സഫർ ചെയ്യണം എന്ന് ഇവള് റേഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെയാണ് ഇവൻ കേട്ടോണ്ടിരുന്നത്. എന്നിട്ട് അവസാനം, എനിക്ക് സൈക്കോകളെ സിനിമയിൽ പോലും കാണുന്ന ഇഷ്ടമല്ല എന്നവൾ പറഞ്ഞുകൊണ്ടാണ് ഇവളെ തന്നെ അവൻ അറ്റാക്ക് ചെയ്യാൻ തീരുമാനിച്ചത്. അത് അവൻ ഇഷ്ടമായിരുന്നില്ല. ആ ഡയലോഗാണ് അവൻ വീണ്ടും വീണ്ടും തിരിച്ചിരിച്ച് കേട്ടോണ്ടിരുന്നത്. അപ്പൊ തന്നെ ടിവിയിൽ ഒരു ഫ്ലാഷ് ന്യൂസ് വരും. ഇവൻ അയച്ചു കൊടുത്ത ആ വീഡിയോ കാസ്റ്റ്, അതിനകത്ത് ഒരു വീഡിയോ ഉണ്ടാവും. രണ്ടുപേരെ കെട്ടിയിട്ട് അവൻ നമ്മുടെ ഹീറോയിനെ വിളിച്ചിട്ട് ഒരു പെണ്ണ് ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്, അവളെ ഞാൻ രക്ഷപ്പെടുത്താൻ പോവുകയാണ് ഒരു വില്ലന്റെ കയ്യിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട് ഇവൻ അയാളെ ഷൂട്ട് ചെയ്ത് കൊല്ലും. അപ്പൊ ആ ശബ്ദവും നമ്മുടെ ഹീറോയിൻ ഫോണിൽ കേൾക്കുന്നുണ്ടാവും. പക്ഷെ അവൾ സാധാരണ എന്തോ കാര്യമെന്ന് വിചാരിച്ചിട്ട് നീ എന്നെ പേടിപ്പിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞിരിക്കും. അതെല്ലാം അവൻ അന്ന് വീഡിയോയിൽ റെക്കോർഡ് ചെയ്തിരുന്നു. എന്നിട്ട് ഇപ്പോഴാണ് അവൻ അത് ടി വി സ്റ്റേഷനിൽ കൊടുക്കുന്നത്. അപ്പൊ ഈ പോലീസുകാരന്മാർ ടെൻഷനായിട്ട് ടി വിക്കാരന്റെ കുത്തിന് പിടിക്കും. കാരണം ടിവിയിൽ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും വരാൻ പാടില്ല. അപ്പൊ ആ ടി വിക്കാരൻ പറയും, അവൻ ഞങ്ങളെയും പേടിപ്പിച്ചു, ആ കുട്ടികളെ കൊന്നുകളയെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ടിവിയിൽ ഇവളൊരു ന്യൂസ് റിപ്പോർട്ടർ ആയിരുന്ന സമയത്ത് ഒരു പീഡന കേസിലെ പ്രതി അവനെ കോർട്ട് വെറുതെ വിട്ടു. അതിന് അവൾ പറഞ്ഞിരിക്കും, ഈ നാട്ടിൽ നിയമമൊന്നുമില്ല, ഇത്രയും വലിയൊരു കുറ്റവാളി അവൻ പുറത്തു വന്നു, അവനെയാണ് ഇവൻ വെടിവെച്ച് കൊന്ന്. ഇതൊക്കെ കണ്ട് ടെൻഷനായിട്ട് അവൾ പുറത്തു വരുമ്പോൾ പത്രക്കാരും ടി വിക്കാരും അവളുടെ ചുറ്റും കൂടും. എന്നിട്ട് നിങ്ങളും അവന്റെ കൂടെ ഉണ്ടായിരുന്നു, എന്താണ് ഇതിനൊക്കെ കാരണം, അവനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, അവൻ ചെയ്തത് ഒരു നായകന്റെ പ്രവൃത്തിയാണ്. എല്ലാവരും തടിച്ചുകൂടി നിലവിളിക്കാൻ തുടങ്ങും. ഇവൾ അകത്ത് വരുമ്പോൾ പോലീസുകാരൻ, എന്തുകൊണ്ടാണ് നീ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, ആ സൈക്കോക്ക് അവനൊരു ഹീറോ ആണെന്നാണ് വിചാരം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അവൻ ഉറപ്പായും എന്നെ വിളിക്കും. അവൾ പറഞ്ഞ അതേപോലെ തന്നെ അവൻ വിളിച്ചിട്ട്, എനിക്ക് ഇഷ്ടമായി, പക്ഷെ നീ ഒരുപാട് വൈകിപ്പോയി എന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, അതുകൊണ്ട് നിന്റെ കുട്ടികളെ ഞാൻ കൊന്നുകഴിഞ്ഞു. അവൾ പേടിച്ച് വരച്ച് നിൽക്കുമ്പോൾ പോലീസുകാർ ഈ കോള് ട്രാക്ക് ചെയ്യുന്നുണ്ടാവും. അവൻ പോലീസുകാരോട് തന്നെ പറയും, എന്റെ ലൊക്കേഷൻ കിട്ടിയെങ്കിൽ നിങ്ങൾ വേഗം അങ്ങോട്ട് പുറപ്പെട്ടോ, അവിടെ ഉണ്ടാവും പോടി. അപ്പൊ ഹീറോയിൻ പേടിച്ചിട്ട് സത്യം പറയും, നീ അങ്ങനെ ചെയ്യില്ല, എന്റെ കുട്ടികൾ അവർ ജീവനോടെ ഉണ്ടോ എന്ന് അവൾ ചോദിക്കുമ്പോൾ അവൻ ഫോണിൽ ടപ് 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 എന്ന് 3 തവണ കൊട്ടും. സോ കുട്ടികൾ ജീവനോടെ ഉണ്ട്, അത് പോലീസുകാർക്ക് അറിയില്ല. എന്നിട്ട് അവൻ, ദ സ്കൈ ഈസ് വൈറ്റ് ആൻഡ് ക്ലൗഡ്സ് ആർ ബ്ലാക്ക് ടുഡേ എന്ന് പറയുന്നുണ്ട്. അതൊരു ലൊക്കേഷന്റെ സിമ്പിളാണ്. ഇവളുടനെ ഓടി വന്ന് കാർ എടുക്കുമ്പോൾ പോലീസുകാർ അവളെ തടയും, അവരുടെ കൂടെ വരാൻ പറയും. ഇവള് ഞാൻ എന്റെ വണ്ടി തന്നെ വരാന്ന് പറഞ്ഞ് വണ്ടി എടുക്കാൻ നേരം പോലീസുകാരൻ അവളുടെ വണ്ടിനെ തന്നെ വേറൊരു വണ്ടിനെ കൊണ്ട് ഫോളോ ചെയ്യാൻ പറയും. അങ്ങനെ ഇവരെല്ലാവരും പുറപ്പെടും. നമ്മുടെ ഡോൺ മാമനാണെങ്കിൽ ആരും തന്നെ ഒരു വണ്ടിയിൽ കയറ്റില്ല. എന്റെ ഡോണിനെ കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല, ഒരു ദിവസം അങ്ങേര് വലിയ സ്റ്റാർ ആവും എന്ന് ആരെങ്കിലും അന്ന് മനസ്സിൽ പറഞ്ഞു കാണണം. അങ്ങനെ ഇവരെല്ലാവരും ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ വില്ല പറയും, എന്നാ പിന്നെ പാർട്ട് 4 ആരംഭിക്കാം. അവളുടനെ പ്രൊഡ്യൂസറിനെ വിളിച്ചിട്ട് ഇവര് രണ്ടുപേരും സംസാരിക്കുന്നത് ഓണയർ റേഡിയോയിൽ അപ്പൊ തന്നെ ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ പറയും. അപ്പൊ പ്രൊഡ്യൂസർ തിരിച്ചു വരുമ്പോൾ അവിടെ ചാനലിന്റെ ഹെഡ് നിപ്പുണ്ടാവും, അയാളെയും വലിച്ച് പുറത്താക്കിയിട്ട് ഡോർ അടിച്ച് അവര് സംസാരിക്കുന്നത് ലൈവ് ബ്രോഡ്കാസ്റ്റ് ചെയ്യും. അപ്പൊ ഇവിടെ പോലീസുകാർ സെർച്ച് ചെയ്ത് ലൊക്കേഷനിലേക്ക് വരുമ്പോൾ അവിടെ ഒരു കാറിനകത്ത് ഏതോ ഒരു പെൺകുട്ടി, പെൺകുട്ടി എന്ന് വെച്ചാൽ ലേശം വലുപ്പമുള്ള പെൺകുട്ടി, അത് ആരാന്ന് അവർക്ക് മനസ്സിലാവില്ല. കട്ട് ചെയ്ത് ഇവിടെ വില്ലൻ അവളോട് റേറ്റ് കട്ട് ചെയ്യാൻ പറയും. പോലീസുകാർ പുറകെ തന്നെ വരുന്നോണ്ട് അവർക്ക് മനസ്സിലാവും. അപ്പൊ ഇവൻ റേഡിയോയില്, ഞാൻ എന്റെ പാർട്ട്ണറുമായിട്ട് ഇപ്പോ ഒരുമിച്ച് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ഇവള് തിരിഞ്ഞു നോക്കുമ്പോൾ ഇവളുടെ തൊട്ടടുത്ത കാറിൽ അവനുണ്ടാവും. അവള് ദേഷ്യപ്പെട്ട് പുറകെ പാഞ്ഞു വരുമ്പോൾ ഇവൻ പറയും, എന്റെ ഡിക്കിയിലുണ്ട് നിന്റെ കുട്ടികൾ, നിനക്ക് ഞാൻ കാർ നിർത്തണോ എന്ന് ചോദിച്ചിട്ട് അവൻ പെട്ടെന്ന് ബ്രേക്ക് അടിക്കും. ഇവള് സ്പീഡിൽ വരുന്നോണ്ട് ആ കാറിന് ഇടിക്കാതെ വെട്ടിത്തിരിക്കുമ്പോൾ ഇവളുടെ കാർ ചെന്നിട്ട് സൈഡിൽ നിർത്തിയ ചെക്കന്മാരുടെ മോട്ടോർ ബൈക്കൊക്കെ ഇടിച്ചു തെറിപ്പിക്കും. എന്നിട്ട് വീണ്ടും അവള് കാർ എടുത്ത് പോകാൻ നേരം ഈ ചെക്കന്മാർക്കൊക്കെ കലിപ്പെടുത്ത് അവന്മാര് അവരുടെ ബൈക്ക് എടുത്ത് ഇവളെ പുറകെ തന്നെ ഫോളോ ചെയ്ത് വരും. ഇവളുടെ പുറകെ വന്ന പോലീസുകാർ വില്ലന്റെ കാർ കണ്ടിട്ട് ആ കാറിന് ഇടിക്കാൻ തുടങ്ങും. അതിന്റെ ഡിക്കിയിലാണ് കുട്ടികളുള്ളത്. സോ അത് കണ്ട് പേടിച്ചിട്ട് ഹീറോയിൻ അവളുടെ കാർ സ്പീഡിൽ ഓടിച്ചിട്ട് പോലീസുകാരുടെ കാർ ഇടിച്ചു തെറിപ്പിക്കും. എന്നിട്ട് ഇവള് വീണ്ടും അവനെ ഫോളോ ചെയ്ത് പോകും. അപ്പൊ ഈ ബൈക്കന്മാര് പിള്ളേര് അവന്മാരെ വിടില്ല, തൊല്ലകള് സമയം സന്ദർഭവും നോക്കാതെ റിവഞ്ച് എടുക്കാൻ വരുന്നുണ്ട്. ഇവൾ ഒരുപാട് നേരം ഹോൺ അടിച്ച് വഴിമാറാൻ പറയും. അവസാനം വേറെ വഴിയില്ലാതെ ചുറ്റുമുള്ള എല്ലാ ബൈക്കിനെയും അവൾ ഇടിച്ചു തെറിപ്പിക്കും. പെട്ടെന്നൊരു ക്രോസ് റോഡ് വരുമ്പോൾ ഈ പോലീസുകാര് കുറുക്കെ വന്ന് വില്ലന്റെ കാർ ഇടിച്ചു തെറിപ്പിക്കും. പോരാത്തതിന് നമ്മുടെ പെണ്ണ്, അവക്കും ബ്രേക്ക് കിട്ടില്ല, അവളും ആ ഡിക്കി തന്നെ അറിയാതിടിക്കും. എന്നിട്ട് നിലവിളിച്ച് കരഞ്ഞോണ്ട് നിൽക്കുമ്പോൾ സൈക്കോ വീണ്ടും കാർ എടുത്ത് പോകും. അപ്പോഴാണ് അവൾ കാണുക, ആ ഡിക്കിയിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, അവൻ പറ്റിക്കുകയായിരുന്നു. എന്നിട്ട് അവൻ ഫോണിൽ കൂടെ പറയും, നീയും ഒരുപാട് തവണ എന്നെ പറഞ്ഞു പറ്റിച്ചു, ഈ ലോകത്തെല്ലാവരും അങ്ങനെയാണ്, പക്ഷെ നമ്മൾ അങ്ങനെ ആയിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുന്നേ കണ്ട ആ റെയിൽവേ പാലത്തിന്റെ അടി വെച്ചിട്ട് അവളോട് ലെഫ്റ്റ് തിരിക്കാൻ പറയും. അവൾ അവന്റെ പുറകെ തന്നെ വന്നിട്ട് ഞാൻ റേഡിയോയിൽ പറഞ്ഞ കാര്യവും റിയാലിറ്റി എന്താണെന്ന് തിരിച്ചറിയാത്ത ഒരു മണ്ടൻ സൈക്കോ ആടാ നീ എന്ന് പറഞ്ഞിട്ട് അവളുടെ കാർ കൊണ്ട് അവന്റെ കാറിന് ഇടിച്ച് കുഴിയിലേക്ക് അവൾ തള്ളിവിടും. ഇവളുടെ കാറിൽ എയർ ബാഗ് ഉള്ളതുകൊണ്ട് അവക്കൊന്നും സംഭവിക്കില്ല. അവൻ കാർ അടിച്ച് തെറിച്ച് വീണ് കിടക്കുമ്പോൾ ഇവളെ പാലത്തിന്റെ അടിയിലേക്ക് ഓടിപ്പോയിട്ട് അവളുടെ കൊച്ചുങ്ങളുടെ പേര് വിളിച്ചിട്ട് ചുറ്റും ഓടി നടക്കാൻ തുടങ്ങും. അവക്കറിയാം ഇവിടെ എവിടെയാണ് ആ പിള്ളേരെ അടച്ചു വെച്ചിട്ടുള്ളതെന്ന്. അതേപോലെ
പോലെ ഏതോ ഒരു പെട്ടിയിലാണ് ആ കുട്ടികളെ പൂട്ടി വെച്ചിരിക്കണം. പെട്ടെന്ന് അവളുടെ പുറകിലായിട്ട് ഒരു രൂപം വരും, പക്ഷെ അത് നമ്മുടെ ടോൺലി മാമനായിരിക്കും. നീ എങ്ങനെ ഇവിടെ വന്നു എന്ന് അവൾ ചോദിക്കുമ്പോൾ അവൻ പറയും, ദ ക്ലൗഡ്സ് ആർ ബ്ലാക്ക് ആൻഡ് ദ സ്കൈ ഈസ് വൈറ്റ്. സോ ആ അടയാളം വെച്ച് ഇവന് മനസ്സിലായി അത് ഈ പഴയ റെയിൽവേ പാലാന്നുള്ളത്. അങ്ങനെയാണ് അവൻ ഇവിടെ വന്നത്. അങ്ങനെ അവളോട് സംസാരിച്ച് ഇവൻ അടുത്ത് വരുമ്പോൾ ഈ സൈക്കോ അവന്റെ മണ്ടക്കടിച്ച് അവനെ നിലത്ത് വീഴ്ത്തും. നമ്മുടെ പെണ്ണ് ആ തക്കം നോക്കി ഓടി വന്ന് ചുറ്റും നോക്കുമ്പോൾ അവിടെ ടാർപ്പായക്കടിയിൽ ഒരു ഗ്ലാസ് പെട്ടി കാണും. അതിനകത്തുണ്ടാവും ഇവളുടെ രണ്ട് കുട്ടികളും. പെട്ടെന്ന് ഈ സൈക്കോ പുറകെ വന്ന് ഒരു കമ്പി കൊണ്ട് അവളുടെ തലക്കടിയാൻ നോക്കും. അത് തെറ്റിപ്പോയി ആ കുട്ടികളുടെ ഗ്ലാസ് പൊട്ടും. മാത്രമല്ല അതിലേക്ക് ഒരു ഡ്രം മറിഞ്ഞിട്ട് അതിന്റെ വെള്ളവും കയറും. സൈക്കോ അവളുടെ കഴുത്തി പിടിച്ച് മടക്കി അവളെ വലിച്ചുകൊണ്ടുപോകും. അപ്പൊ ഇവിടെ പോലീസുകാർ കിട്ടിയ പെണ്ണ് അവൾ ഇനിയും മരിച്ചിട്ടില്ല. അവൾ ആരാന്ന് ഇവർക്ക് അറിയില്ല. അവളെയും കെട്ടി അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. കട്ട് ചെയ്ത നമ്മുടെ നായിക അവളെ അവൻ എവിടെ കെട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. മാത്രമല്ല അവളുടെ കുട്ടികളുള്ള ആ പെട്ടി അതിനകത്തും ഒരു ക്യാമറ ഉണ്ടാവും. എന്നിട്ട് അവൻ ഈ FM-ലേക്ക് വിളിച്ചിട്ട് ഈ ഷോ എങ്ങാനും ഇപ്പൊ നിന്ന് പോയാൽ ഇവിടെയുള്ള എല്ലാവരെയും ഞാൻ കൊന്നോളേ. ഇസ് ദാറ്റ് ക്ലിയർ? മനസ്സിലായോ എന്ന് പറഞ്ഞിട്ട് അവൻ കോൾ കട്ട് ചെയ്യും. അവര് പേടിച്ചിട്ട് അവർ രണ്ടുപേരുടെയും സംസാരം അത് ഓണയർ വിടും. നമ്മുടെ പെണ്ണ് സംസാരിക്കാൻ തുടങ്ങും. എന്നിട്ട് നീ എന്തുകൊണ്ടാണ് ഇത്രയും കൊലപാതകങ്ങൾ ചെയ്ത് എന്ന് നാട്ടുകാരോട് പറയും എന്ന് അവൾ പറയുമ്പോൾ അവൻ ഒരുത്തനെ പൊക്കിയെടുത്ത് അങ്ങോട്ട് കൊണ്ടുവരും. അതാരാന്ന് വെച്ചാൽ ഫിലിമിന്റെ ആദ്യം നമ്മുടെ പെണ്ണ് ഓഫീസിലേക്ക് പോകുമ്പോൾ ഒരുത്തനൊരു പെണ്ണിനെ അടിച്ച് വിളിച്ചോണ്ട് പോകുന്ന കണ്ടില്ലേ. എന്നിട്ട് അവള് ഇങ്ങനെയുള്ളവന്മാർ ഉള്ള നാട്ടില് എന്റെ മോളെ വളർത്താൻ തന്നെ എനിക്ക് പേടിയെന്ന് പറഞ്ഞില്ലേ, അവനാണ് ഇവൻ. അപ്പൊ ആ കാറിനകത്ത് നമ്മുടെ സൈക്കോ ഉണ്ടായിരുന്നു. സൈക്കോ ഇതെല്ലാം കേട്ടിരുന്നു. എന്നിട്ടാണ് ഇവൻ ആ മരത്തലേനെ പിടിച്ചോണ്ട് വന്നിരിക്കുന്നത്. നീ പറഞ്ഞ ശരിയാണ്, ഇങ്ങനെയുള്ളവന്മാർ ഈ നാട്ടിൽ ഉണ്ടാവാൻ പാടില്ല. നീ വേണം എനിക്ക് വേണ്ടി അടുത്തത് അവനെ കൊല്ലാന്ന് പറഞ്ഞിട്ട് അവനൊരു ഗണ്ണെടുത്ത് നമ്മുടെ പെണ്ണിന്റെ കൈ കൊടുക്കും. അപ്പൊ ഈ റേഡിയോ സ്റ്റേഷനിൽ അതിന്റെ ചീഫില്ലേ, അയാള് അവിടുത്തെ വയറൊക്കെ പറിച്ചു കളഞ്ഞിട്ട് ഇത് എന്റെ ഷോ ആണ്, തോന്നിയാസം കാണിക്കേണ്ട ഷോ അല്ല എന്ന് പറഞ്ഞിട്ട് അവൻ അവിടുത്തെ കേബിളൊക്കെ പറിച്ച് ആ ഷോ കട്ടാക്കും. അപ്പൊ സൈക്കോ വീണ്ടും അവനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ ഇവിടെയുള്ള എല്ലാവരെയും ഞാൻ കൊന്നുകളയെന്ന് പറയുമ്പോൾ നീ പോട പുല്ലേന്ന് പറഞ്ഞിട്ട് ഈ ചീഫ് കോൾ കട്ട് ചെയ്യും. എനിക്ക് ഇവനെയാണ് ഇഷ്ടമായത് ഈ മൊത്ത സിനിമയിൽ. ഈ ഓസ്ട്രേലിയയിലൊക്കെ ഒരു ചെറിയ വർഗ്ഗമല്ലേ മരത്തി അള്ളി പിടിച്ചിരിക്കുന്നത്. ശരി അതുപോട്ടെ. അപ്പൊ ചാനൽ കട്ടായ ഉടനെ സൈക്കോ കടന്ന് നിലവിളിച്ച് അവിടെയുള്ള സാധനങ്ങളൊക്കെ തല്ലി പൊളിക്കാൻ തുടങ്ങും. നമ്മുടെ പെണ്ണ് ഇത് എന്റെ പ്രോഗ്രാമാണ്, എനിക്കറിയാം എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് പ്രൊഡ്യൂസറിനെ വിളിച്ച് എന്ത് സംഭവിച്ചാലും ഈ ഷോ സ്റ്റോപ്പ് ആവാൻ പാടില്ല, നീ എന്തെങ്കിലും ചെയ്ത് ഇത് തുടർന്ന് കൊണ്ടുപോകണം എന്ന് പറയും. അപ്പൊ പ്രൊഡ്യൂസർ ഈ കൂട്ടുകാരിക്ക് വിളിച്ചിട്ട് കൺട്രോൾ റൂമിൽ ചെന്ന് അവിടുന്ന് കണക്ഷൻ മാറ്റിവിടാൻ പറയും. അങ്ങനെ അവളും ആ എഞ്ചിനീയർ ചെക്കനും കൺട്രോൾ റൂമിൽ ചെന്ന് അവിടുന്ന് കണക്ഷൻ മാറ്റിവിടും. അങ്ങനെ വീണ്ടും ഇവരുടെ ശബ്ദം റേഡിയോയിൽ കേൾക്കാൻ തുടങ്ങും. സൈക്കോ അവളുടെ കൈ ഗണ്ണ് വെച്ച് അത് ടേപ്പ് ചെയ്തിട്ട് അവനെ ഷൂട്ട് ചെയ്യാൻ പറയും. അപ്പൊ അവനാണെങ്കിൽ അതെന്റെ പെങ്ങളായിരുന്നുടാ മണ്ട, അവൾ വീട് വിട്ട് ഓടി പോകാൻ നോക്കിയപ്പോ ഞാൻ പിടിച്ച് തിരിച്ചു വിളിച്ചോണ്ട് പോയതാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ ക്രിമിനൽ അല്ല, പക്ഷെ വില്ലനാതൊന്നും കാര്യമല്ല. അവന് കൊല്ലണം എന്ന് വെച്ചാൽ കൊല്ലണം, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ അവനെ സൈക്കോ എന്ന് പറയുന്നത്. അങ്ങനെ സൈക്കോ അവളുടെ കൈ ഗണ്ണ് കൊടുത്തിട്ട് അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ക്യാമറയിൽ റെക്കോർഡ് ചെയ്ത് അവളോട് ഷൂട്ട് ചെയ്യാൻ പറയും. അപ്പൊ നമ്മുടെ പെണ്ണ് അവനെ പച്ചത്തെറി വിളിച്ചിട്ട് നീ പോയി തൂങ്ങിച്ചവിടാന്ന് പറയുമ്പോൾ അവൻ ടെൻഷനായിട്ട് ഈ കുട്ടികളെ അടച്ചു വെച്ചിരിക്കുന്ന പെട്ടിയില്ലേ അതിനകത്ത് AC ഓൺ ആക്കും. എന്നിട്ട് 5 മിനിറ്റ് സമയം, അതിനുള്ളിൽ നീ അവനെ കൊന്നില്ലെങ്കിൽ നിന്റെ കുട്ടികൾ തണുത്ത് വരച്ച് മരിക്കും. കുട്ടികളാണെങ്കിൽ തണുത്ത് വരച്ച് പെടയുന്നുണ്ടാവും. സോ ഇവക്ക് വേറെ വഴിയില്ല. ഇവള് ട്രിഗർ പുള്ള് ചെയ്യുന്ന സമയം ഇവിടെ പോലീസുകാര് ഒരു പെണ്ണിനെ കൊണ്ടുപോകുന്നില്ലേ, ആ പെണ്ണ് ആരാന്ന് വെച്ചാൽ അവളാണ് ഈ കെട്ടിവെച്ചിരിക്കുന്നവന്റെ അനിയത്തി. അവക്കും ഈ കഥയുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഇങ്ങനെ കുറെ പേര് ബന്ധമില്ലാത്ത ആൾക്കാരുണ്ട്, അതൊന്നും കാര്യമാക്കണ്ട. നമ്മുടെ പെണ്ണ് അവനെ ഷൂട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ TV ആ കുട്ടികളെ ആരോ അവിടുന്ന് പൊക്കിയെടുക്കുന്നതായിട്ട് കാണും. അത് നമ്മുടെ ഡോൺലി മാമനാണ്. അവന് ബോധം വന്ന് ആ കുട്ടികളെ പൊക്കിയെടുക്കും. ഇത് കണ്ട് അവൾ ഷൂട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ വില്ലനും അത് കണ്ടിട്ട് അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ ചെള്ളയ്ക്കൊന്ന് കൊടുത്തിട്ട് അവളുടെ കൈ കെട്ടിവെച്ച ആ ഗണ്ണു എടുത്തിട്ട് ഇറങ്ങി പോകാൻ നേരം അവൾ ഷൂട്ട് ചെയ്യാൻ നിന്ന ആ ഏതോ ഒരുത്തനെ ഇവൻ ഷൂട്ട് ചെയ്ത് കൊല്ലും. അങ്ങനെ അവന്റെ പണി തീർന്നു. എന്നിട്ട് അവൻ പുറത്തു വരുമ്പോൾ ഈ ലൊക്കേഷൻ ട്രേസ് ചെയ്ത് നമ്മുടെ പോലീസുകാർ ഹെലികോപ്റ്റർ എടുത്തിട്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞു. ഡോൺലി ആ രണ്ട് കുട്ടികളെ അള്ളി പിടിച്ച് ഓടുന്നുണ്ടാവും. വില്ലൻ പുറകെ ഓടി വന്ന് ഷൂട്ട് ചെയ്യും. ഒരു വെടി ഡോണിന്റെ കാലി കൊണ്ട് അവൻ നിലത്തേക്ക് തെറിച്ച് വീഴും. എന്നാലും കുട്ടികളെ അവൻ ഓടി രക്ഷപ്പെടാൻ പറയും. അപ്പത്തേക്കും പോലീസ് പട അവിടെ വന്നു കഴിഞ്ഞു. ഈ സൈക്കോ അത് കണ്ട് തിരിഞ്ഞോടാൻ തുടങ്ങും. ഈ ഓടുന്ന സമയത്ത് ആകാശത്തുള്ള ഹെലികോപ്റ്ററിനൊക്കെ അവൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്, എന്തിനാണാവോ. എന്നിട്ട് അവൻ തിരിച്ചോടി വന്ന് ഇവരെ അടച്ചു വെച്ച കണ്ടെയ്നറിനകത്ത് കയറുമ്പോൾ കറക്റ്റ് നമ്മുടെ പെണ്ണ് ഒളിഞ്ഞിരുന്ന് അവന്റെ കയ്യിലേക്ക് അടിക്കും. അവന്റെ ഗണ്ണ് തെറിച്ചു പോകും. എന്നാലും അവൻ എഴുന്നേറ്റ് വന്ന് അവളെ കുത്തിനു പിടിച്ച് തല്ലാൻ തുടങ്ങും. പെണ്ണ് തെറിച്ചു വീഴുമ്പോൾ കണ്ടെയ്നറിന് ചുറ്റും പോലീസുകാരും പത്രക്കാരും എല്ലാവരും നിറഞ്ഞു നിൽക്കും. ഇവനൊരു കത്തിയെടുത്ത് അവളുടെ കഴുത്തി വെച്ചിട്ട് ഇനി ഈ ലോകത്താരും നിന്റെ ശബ്ദം കേൾക്കാൻ പാടില്ല, ഇനി ആരും കേൾക്കില്ല എന്ന് പറഞ്ഞിട്ട് അത് അമർത്തി അവളെ കൊന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവളുടെ കയ്യെത്തും ദൂരത്തായിരിക്കും അവന്റെ ഇന്ന് തെറിച്ചുപോയ തോക്ക്. അതെടുത്ത് നരകത്തി പോടാന്ന് പറഞ്ഞ് അവന്റെ തല വെച്ച് ഒറ്റപടി അവൻ തെറിച്ചു വീഴും. വീരപ്പന്റെ തലയിൽ ബുള്ളറ്റ് കയറിയ പോലെ അതൊരു ശോക സീനാണ്. അങ്ങനെ സൈക്കോ നമ്മുടെ മുത്ത് സൈക്കോ അവിടെ വെച്ച് മരിക്കുന്നു. അവൾ പുറത്തേക്ക് ഓടി വന്ന് അവളുടെ രണ്ട് കുട്ടികളെയും കെട്ടിപ്പിടിച്ച് കരയും. അത് കഴിഞ്ഞ് എല്ലാവരെയും ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകാൻ നേരം നമ്മുടെ ഡോൺ മാമൻ തലയിലൊക്കെ കെട്ടുകെട്ടി നായികനെ നോക്കി തലയാട്ടുന്നുണ്ട്. സുഖല്ലെന്ന് ചോദിച്ചിട്ട് അവൾ അവനെ നോക്കി ചിരിക്കും. മേ ബി ഇനി അവക്ക് അവനെ ഒരുപാട് ഇഷ്ടമാവുമായിരിക്കും. അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അവിടെ വെച്ച് ഈ സിനിമ അവസാനിക്കുന്നു. സോ ഗൈസ് എങ്ങനെയുണ്ട്? ത്രില്ലടിച്ചെങ്കിൽ ഉറപ്പായിട്ടും കമന്റിലൂടെ എന്നെ അറിയിക്കൂ. ഈ പടവും കണ്ടിട്ട് ഏതെങ്കിലും സൈക്കോ പാലക്കാടിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഉള്ളത് പാലക്കാടല്ല, ബാംഗ്ലൂരാണ്. ആ സ്ഥലം ഇന്ന് വരെ ആർക്കും അറിയില്ല. പിന്നെ ഞാൻ നല്ല വെളുത്തിട്ട് ഉയരം കുറഞ്ഞ മനുഷ്യനാണ്. മാത്രമല്ല എനിക്ക് അദൃശ്യനായി പോകാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ആരും തന്നെ അതിന് ശ്രമിക്കരുത്. എന്നാ പിന്നെ പുതിയ കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്തോളൂ. അടുത്തതൊരു അടിപൊളി സിനിമയായിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരാം. അണ്ടിൽ ദെൻ ഇറ്റ്സ് ബൈ ഫ്രം ഒരു കഥ.
சொல்லட்டுமா சார்?